നമസ്കാരം, സംവാദത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രവീൺ പരമേശ്വർ. ഞാൻ ദീപ രാഹുലേഷ്. ഫെറൂഖ് കോളേജിൽ ഒരു ബെഞ്ചിൽ അടുത്തടുത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഇരുന്നു എന്നതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥി പുറത്താക്കപ്പെടും, സസ്പെൻഡ് ചെയ്യപ്പെടും. അത്തരത്തിലിരിക്കുന്നതിനോട് വ്യക്തിപരമായി തനിക്ക് യോജിപ്പില്ല എന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി. അത്തരത്തിലിരിക്കണമെങ്കിൽ തറവാട്ട് സ്വത്തുവിറ്റ് സ്വന്തമായി കോളേജ് തുടങ്ങണമെന്ന് മുസ്ലിം ലീഗിന്റെ MLA ശ്രീ KM ഷാജി. ഇത് ഒരു കോളേജിലെ മാത്രം വിഷയമോ അതോ കേരളത്തിന്റെ പൊതുമനസിന്റെ പ്രതിഫലനമോ? ഇതാണ് ഇന്ന് സംവാദം ചർച്ച ചെയ്യുന്നത്. അതിനോടൊപ്പം ഇത് ലിംഗനീതിക്ക് എതിരായിട്ടുള്ള ഒരു പ്രവണതയോ? ഒപ്പം ഇതിന് എതിരെയുള്ള സമരങ്ങൾ പലപ്പോഴും എത്തി നിൽക്കുന്നത് കിസ് ഓഫ് ലവ് പോലെയുള്ള മൂവ്മെന്റുകളിലേക്കാണോ? ഈ വിഷയങ്ങളാണ് സംവാദം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആണും പെണ്ണും അടുത്തടുത്തിരുന്നതിന്റെ പേരിൽ വിദ്യാർത്ഥികൾ പുറത്താക്കപ്പെട്ടു, അല്ലെങ്കിൽ വിദ്യാർത്ഥി പുറത്താക്കപ്പെട്ടു, സസ്പെൻഡ് ചെയ്യപ്പെട്ടു കേരളത്തിലെങ്കിലും, ഇന്ന് സംവാദം അവതരിപ്പിക്കുന്നത് ഞങ്ങൾ രണ്ടുപേർ അടുത്തടുത്തിരുന്നു കൊണ്ടാണ്, രണ്ട് കസേരകളിലാണെന്ന് മാത്രം. ഒപ്പം നമ്മോട് ചർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള പാനലിലും സ്ത്രീയും പുരുഷനും ഇരിക്കുന്നത് അടുത്തടുത്ത് തന്നെയാണ്. ചർച്ചയിലേക്ക് നമുക്ക് വരാം. ചർച്ച ശ്രീ TN സീമയിൽ നിന്ന് തുടങ്ങുന്നു. ഒപ്പം ക്ഷമിക്കണം, നമ്മോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശ്രീമതി ഡോക്ടർ TN സീമ MP, ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും വിദ്യാർത്ഥിയുമായ ശ്രീ R. അശ്വിൻ. അശ്വിൻ പത്തനംതിട്ടയിൽ നിന്നാണ്. കണ്ണൂരിൽ നിന്നും വന്നിട്ടുള്ള ശ്രീമതി ഐശ്വര്യ KK. ഐശ്വര്യ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രത്തിൽ ഹോസ്റ്റൽ പ്രവേശന നിയന്ത്രണത്തിനെതിരെ പോരാടിയ വിദ്യാർത്ഥിനിയാണ്. കൈതേരി മാക്കത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ടവളാണ്. ഐശ്വര്യയുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വാദമുഖങ്ങൾ നമുക്ക് കേൾക്കാം. ഒപ്പം സാമൂഹിക നിരീക്ഷകനും പൊതുപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ ഫക്രുദ്ദീൻ അലി. MSFന്റെ വനിതാ വിഭാഗം ഹരിത ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫാത്തിമ തെഹലിയ K. MES അഡ്മിനിസ്ട്രേറ്റർ, MES ഗ്രൂപ്പിന്റെ അഡ്മിനിസ്ട്രേറ്ററും അഡ്മിനിസ്ട്രേറ്ററായ പ്രൊഫസർ OP അബ്ദുൽ റഹ്മാൻ. അദ്ദേഹം മലപ്പുറത്തു നിന്നാണ്. ചർച്ച ഡോക്ടർ TN സീമയിൽ നിന്ന് ആരംഭിക്കും. ഞാൻ നേരത്തെ ചോദിച്ച, അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ ഒരു പോയിന്റ്, ഫെറൂഖ് കോളേജിൽ നടന്ന ഒരു വിഷയം, അത് ഫെറൂഖ് കോളേജില് മാത്രമായി കാണാൻ കഴിയുന്ന ഒരു വിഷയമാണോ അതോ കേരളത്തിന്റെ പൊതുബോധത്തിന്റേതായിട്ടുള്ള ഒരു പ്രതിഫലനമാണോ? എനിക്ക് തോന്നുന്നു ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യണം. ഒന്ന്, ഫെറൂഖ് കോളേജിന്റേതായിട്ടുള്ള സവിശേഷമായിട്ടുള്ള സാഹചര്യം, അവിടെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ, അതിനോട് മാനേജ്മെന്റ് സ്വീകരിച്ചിട്ടുള്ള പിന്നെ സമീപനം അല്ലെങ്കിൽ അതിന്റെ പ്രതികരണം, ഇത് വേറെ തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഫെറൂഖ് കോളേജ് പഴയ കാലത്ത് ഈ ഒരു അന്തരീക്ഷം ആയിരുന്നില്ല ഫെറൂഖ് കോളേജിൽ നിലനിന്നിരുന്നത്. അവിടെ ഒരുപാട് ജനാധിപത്യ മതേതര ഒരു സാഹചര്യത്തിൽ ഒരുപാട് ആണും പെണ്ണും ഒക്കെ ഒരുമിച്ച് പഠിച്ചൊരു കോളേജ് എന്ന നിലയിൽ നിരവധി ആളുകൾ അവിടെ പഠിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള പഴയ അനുഭവങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു എന്താണ് ഏകപക്ഷീയമായിട്ടുള്ള നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നുണ്ട്. അത് അതിൽ എന്താണ് ഇപ്പം അടുത്തിരുന്നു എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ക്യാന്റീനിൽ രണ്ടായിട്ട് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും രണ്ടായിട്ട്, അതെ രണ്ടായിട്ടാണ് ക്യാന്റീനിൽ രണ്ടു ഭാഗമായിട്ട് ആണിനെ പെണ്ണിനെ ഇരുത്തുക. അതുപോലെ തന്നെ പുറത്ത് സിമെന്റ് ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ ആൺകുട്ടികൾക്ക് ഇരിക്കാം പെൺകുട്ടികൾക്ക് ഇരിക്കാൻ പാടില്ല. അവിടുത്തെ ഹോസ്റ്റലിൽ, ഫെറൂഖ് കോളേജിന്റെ ഹോസ്റ്റലിൽ താമസിക്കുന്ന പിന്നെ പെൺകുട്ടികൾക്കാണെങ്കിൽ മൂളിപ്പാട്ട് പാടാൻ പാടില്ല, മൊബൈൽ ഫോൺ പിന്നെ പലയിടത്തും ഉപയോഗിക്കാൻ പാടില്ല, രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇത്ര സമയം കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് ഇടാൻ പാടില്ല. ഇത്തരത്തിൽ ഇത് ഒരു കാര്യം മാത്രമല്ല, ഒരുപാട് ലിംഗ വിവേചനത്തിന്റേതായിട്ടുള്ള വളരെ യാഥാസ്ഥിതികമായിട്ടുള്ള നിലപാടുകളുടെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഫെറൂഖ് കോളേജിൽ നിലനിൽക്കുന്നുണ്ട്. അതൊരു വിഷയം. എന്നാൽ അതേ സമയത്ത് ഇപ്പൊ ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ നിയോഗിച്ച ഡോക്ടർ മീനാക്ഷി ഗോപിനാഥ്, അദ്ദേഹം അവരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിനകത്ത്, ആ റിപ്പോർട്ടിനകത്ത് വാസ്തവത്തിൽ ഈ പ്രശ്നം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഒരു കോളേജിന്റെ മാത്രമല്ല, ഇപ്പോ ബ്രേക്ക് ദ കർഫ്യൂ, ഇത്തരത്തിൽ ഓരോ കോളേജുകളിലും അപ്രഖ്യാപിതമായ കർഫ്യൂകൾ, അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥകൾ, നിയന്ത്രണങ്ങൾ, ഇതൊക്കെ തന്നെയും ഒരുതരം ഒരു മോറൽ പോലീസിങ്ങിന്റെ ഭാഗമായിട്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണ്. ഇത് കുട്ടികൾ അംഗീകരിക്കുന്നുണ്ടോ,
ഇത് പിന്നെ അല്ലെങ്കിൽ ഇതൊരു ആ ഒരു ക്യാമ്പസിന്റെ, ഞാനൊരു അധ്യാപികയായിരുന്നു, 16 വർഷം കേരളത്തിലെ വിവിധ സർക്കാർ കോളേജുകളിൽ പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അന്നൊന്നും ഇല്ലാത്ത വേവലാതി എങ്ങനെയാണ് ഇപ്പൊ ഉണ്ടാവുന്നത്? അന്നൊന്നും ഇല്ലാതിരുന്ന ചർച്ച എങ്ങനെയാണ് ഇപ്പൊ വരുന്നത്? അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും കേരള സമൂഹം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതാണ്. ഇതൊരു ഏതെങ്കിലും ഒരു കോളേജിലെ അച്ചടക്ക പ്രശ്നം മാത്രമല്ല, മറിച്ച് ഈ സമൂഹത്തിൽ നമ്മൾ കുറെ കൂടി തുറന്ന് ചിന്തിക്കേണ്ട, കുറെ കൂടി ആരോഗ്യകരമായ ബന്ധങ്ങളെ കുറിച്ച് ആലോചിക്കേണ്ട സമയമാണ്. എല്ലാ നിയന്ത്രണങ്ങളും സ്ത്രീയുടെ മൊബിലിറ്റിയെയും സ്ത്രീയുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെയും ചിന്താ സ്വാതന്ത്ര്യത്തെയും ആണ് നിയന്ത്രിക്കുന്നത് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയും. പ്രതികരിച്ചത് ദിനുവാണ്, അതുകൊണ്ട് ദിനുവിനെ പുറത്താക്കുന്നു. അതൊരു മെസ്സേജ് ആണ്. ബാക്കിയുള്ളവർക്ക് എപ്പോഴും അങ്ങനെയാ, കോളേജുകളിൽ എപ്പോഴും മാനേജ്മെന്റ് അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ഒരു മെസ്സേജ് കൊടുക്കുകയാണ് ബാക്കിയുള്ളവർക്ക്, ഇതായിരിക്കും അവസ്ഥ. സ്വാഭാവികമായിട്ടും രക്ഷാകർത്താക്കൾ ഭയക്കും, അവർ നിയന്ത്രിക്കും, കുട്ടികളെ നിയന്ത്രിക്കും, കുട്ടികൾ തന്നെ പ്രതികരിക്കാൻ പിന്നെ മടിക്കും. ഐശ്വര്യക്കൊക്കെ അറിയാം അവിടെ നടന്നിട്ടുള്ള ആ സമരങ്ങളിൽ തന്നെ എങ്ങനെയാണ് രക്ഷാകർത്താക്കളും വിദ്യാർത്ഥികളും പ്രതികരിച്ചത് എന്നുള്ളത്. അപ്പൊ ഇതൊരു എനിക്ക് തോന്നുന്നു വളരെ വിപുലമായ ചർച്ച ആവശ്യമുള്ള ഒരു വിഷയമാണ്. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വിഷയം തന്നെ നമ്മൾ സംവാദത്തിൽ തിരഞ്ഞെടുത്തത്. പക്ഷേ മാഡം വളരെ വ്യക്തമായാണ് മാഡത്തിന്റെ ഒരു കാഴ്ചപ്പാട് ഈ വിഷയത്തിനെ കുറിച്ച് പറഞ്ഞത്. അപ്പം അശ്വിനിൽ നിന്നും അങ്ങനെ ഒരു അശ്വിനിലേക്ക് വരികയാണെങ്കിൽ ഇതേപോലെ തന്നെ AVP ഭാഗത്തുനിന്നാണ് സംസാരിക്കുന്നത് അശ്വിൻ. അപ്പം മാഡം ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് മാഡത്തിന്റെ ഒരു സ്റ്റാൻഡ് ഈ വിഷയത്തെ കുറിച്ച് സംസാരിച്ചു. അതുപോലെ അശ്വിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു AVP ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ മാത്രമല്ല, ആസ് എൻ ഇൻഡിവിജ്വൽ ഒരു ഒരു ഹ്യൂമൻ ബീങ് എന്ന രീതിയിൽ ഫറൂഖ് കോളേജിൽ സംഭവിച്ച ഒരു വിഷയം ഒരു അൺഫോർച്ചുനേറ്റ് ഇൻസിഡന്റ് ആണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചതിൽ തെറ്റില്ല എന്നാണോ അശ്വിന്റെ ഒരു കാഴ്ചപ്പാട്, വ്യക്തമായ ഒരു കാഴ്ചപ്പാട്? ഫറൂഖ് കോളേജിലെ വിഷയം നമ്മൾ മൂന്ന് തരത്തിൽ അതിനെ കാണാൻ സാധിക്കും. ഒന്ന്, ഫറൂഖ് കോളേജിൽ മാത്രമല്ല കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും എല്ലാ കാലത്തും ആണും പെണ്ണും അടുത്തിടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടൊന്നും യാതൊരു നഷ്ടവും യാതൊന്നും സംഭവിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഫറൂഖ് കോളേജിലെ അന്തരീക്ഷത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള രീതിയിൽ, ഫറൂഖ് കോളേജിൽ മാത്രം ആണും പെണ്ണും അടുത്തിരുന്നാൽ എന്തൊക്കെയോ ഭീകരമായ എന്തൊക്കെ സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ മാനേജ്മെന്റ് ഒരു നിലപാടെടുക്കുന്നു. ആ വാസ്തവത്തിൽ അത് യഥാർത്ഥത്തിലുള്ള സദാചാര ഗുണ്ടായിസമാണ് മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ, ഒരു സമയത്ത് കേരളത്തിലെ പൊതുമാധ്യമങ്ങളും പൊതു സാംസ്കാരിക പ്രവർത്തകരും ബുദ്ധിജീവികളെ എന്ന് സ്വയം നടിക്കുന്ന ആളുകളും ഈ വിഷയത്തോട് പ്രതികരിച്ചത്, യഥാർത്ഥത്തിൽ സദാചാര ഗുണ്ടായിസം നടക്കുന്ന സ്ഥലങ്ങളിൽ നിശബ്ദരാവുകയും കോഴിക്കോട് ഡൗൺ ടൗൺ ഹോട്ടൽ പോലെയുള്ള സ്ഥലങ്ങളിൽ അനാശാസ്യ പ്രവർത്തനം നടന്നു, അനാശാസ്യ പ്രവർത്തനത്തിനെതിരെ പ്രതികരിച്ചതിനെ സദാചാര ഗുണ്ടായിസമായി ചിത്രീകരിച്ച് കേരളത്തിലെ പെൺവാണിഭക്കാരനും സെക്സ് റാക്കറ്റുകൾക്കും തെരുവിലിറങ്ങി സമരം നടത്തണം. നമ്മുടെ ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, ഫറൂഖ് കോളേജിലേക്ക് നമുക്ക് തിരിച്ചു വന്നിട്ട് നമുക്ക് അതിലേക്ക് പോവാം. അതെ, എന്റെ ചോദ്യം വളരെ വ്യക്തമായിട്ട് എനിക്ക് അശ്വിനിൽ നിന്നും അറിയണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അശ്വിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഫറൂഖ് കോളേജിൽ നടന്ന ഒരു സംഭവം ശരിക്കും ഒരു മോറൽ പോലീസിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ, അതോ അത്യാവശ്യം ആണും പെണ്ണും തമ്മിൽ ഒരു ഒരു അകൽച്ച ഒരു ഡിസ്റ്റൻസ് വെക്കുന്നതാണോ നല്ലതെന്നാണോ അശ്വിന്റെ ഒരു കാഴ്ചപ്പാട് എന്ന് മാത്രമാണ് എനിക്ക് ഇപ്പൊ അറിയുന്നത്. ബാക്കി ഞാൻ പിന്നീട് വരാം. ആണും പെണ്ണും അടുത്തിരുന്ന് പഠിച്ചതുകൊണ്ടോ അടുത്ത് ഒന്നിച്ചിരുന്നതുകൊണ്ടോ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഇരിക്കുന്നതാണ് സമൂഹത്തിന് എല്ലാ കാര്യവും നല്ലത്. കാരണം നമ്മുടെ ഒരു പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ആണും പെണ്ണും പരസ്പര പൂരകമാണ്, ജെൻഡർ ഇക്വാലിറ്റി അല്ല, നമ്മൾ പരസ്പര പൂരകമാണെന്ന്, ഒരേ നാണയത്തിന് രണ്ട് വശങ്ങളാണ് എന്നുള്ളതാണ് ഭാരതത്തിന്റെ കാഴ്ചപ്പാട്. അതായിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ മുഴുവനുള്ള പൊതുസ്ഥാപനങ്ങളും പിന്തുടരാനായിട്ടുള്ള. ഐശ്വര്യ, ഒരു നിയന്ത്രണത്തിന് എതിരായിട്ട് അല്ലെങ്കിൽ ഒരു ഹോസ്റ്റലിൽ ഉണ്ടായ നിയന്ത്രണത്തിനെതിരായിട്ട് ബ്രേക്ക് ദ കർഫ്യൂ പോലുള്ള ഒരു മൂവ്മെന്റ് ഹെഡ് ചെയ്ത ലീഡ് ചെയ്ത ആളാണ് ഒരു ക്യാമ്പസിനുള്ളിൽ. ഇത്തരത്തിൽ ഫറൂഖ് കോളേജിനുള്ളിൽ ഒരു വിഷയം നടക്കുന്നത് കാണുമ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്താണ് അതിനോട് പ്രതികരിക്കാൻ തോന്നുന്നത്? രണ്ട്, ഇത് ഫറൂഖ് കോളേജിൽ മാത്രമല്ല മറ്റു ക്യാമ്പസുകളിലും സിറ്റി ഉൾപ്പെടെ ഉള്ള ക്യാമ്പസുകളിലും ഇത്തരത്തിലുള്ള ഒരു വിവേചനം നിലവിലുണ്ടോ? ഒന്ന് ഒരു തിരുത്തുണ്ട്, ബ്രേക്ക് ദ കർഫ്യൂവിന്റെ ലീഡർ അല്ല ഞാൻ ഒരിക്കലും. ഞങ്ങളൊരു 260 പെൺകുട്ടികൾ ഒരുമിച്ച് നയിച്ച ഒരു മൂവ്മെന്റ് ആയിരുന്നു ബ്രേക്ക് ദ കർഫ്യൂ. ഈ പറഞ്ഞ ഫറൂഖ് കോളേജിലെ ഇഷ്യൂവിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ എനിക്ക് ഒരു കേരളത്തിലെ വിദ്യാഭ്യാസം കിട്ടിയ ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ പറയാനുള്ളത്, നമ്മുടെ എഡ്യൂക്കേഷൻ, അതായത് ഒരു വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞ് പുറത്തേക്ക് വിടുന്ന ഒരു മാരേജ് മാർക്കറ്റിലേക്കുള്ള ഒരു പ്രോഡക്ട്സിനെ അല്ല, യന്ത്രങ്ങളെ അല്ല, ജീവിക്കാൻ വേണ്ടി കോൺഫിഡന്റ് ആയിട്ട് ജീവിക്കാനും നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ എക്സൽ ചെയ്യാനുള്ള ആ മനുഷ്യന്മാരെയാണ് പുറത്തേക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ആത്മവിശ്വാസം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കോ എഡ്യൂക്കേഷനും, അതിപ്പോ ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിരിക്കാൻ പാടില്ല എന്നുള്ള നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞ് പുറത്ത് വന്ന ഒരു, ഇപ്പോൾ നമ്മൾ കോളേജിൽ നിന്ന് വിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ട്രെയിനിങ് കയറുമ്പോൾ ഒരാണുങ്ങൾ അടുത്ത് വന്നിരുന്ന ആ കുട്ടിക്ക് പേടിയാണെങ്കിൽ ആ എഡ്യൂക്കേഷനും കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. കാരണം ജീവിക്കുമ്പോൾ ആ കുട്ടി ഓരോ നിമിഷവും പേടിക്കും. ഒരു ബസ്സിലായാലും നടക്കുമ്പോഴായാലും ഒരാണുങ്ങൾ അടുത്തുകൂടെ വന്ന് ആ
പെൺകുട്ടി തീർച്ചയായും പേടിക്കും. തീർച്ചയായും എഡ്യൂക്കേഷന് തീർച്ചയായും ഉദ്ദേശം എന്ന് പറയുന്നത് കോൺഫിഡൻസോടെ ജീവിക്കാന്നുള്ളതാണ്. ഫാറൂഖ് കോളേജിൽ തീർച്ചയായും നടന്നത് ഇപ്പൊ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയെ അടുത്തിരുന്നതിനെ സസ്പെൻഡ് ചെയ്യാന്നൊക്കെ ഉള്ളത് തീർച്ചയായും അതൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു കാര്യം കൂടിയാണ്. ഐശ്വര്യ അടുത്ത് ഒരു കാര്യം കൂടി ഒന്ന് ചോദിച്ചോട്ടെ. ഇപ്പം ഹോസ്റ്റൽ സീറ്റിലെ ഹോസ്റ്റൽ വിഷയത്തിലും ഐശ്വര്യ വളരെ പോരാടിയ ഒരു യുവതിയാണ്. അതുപോലെ ഈ വിഷയത്തിലും വളരെ സ്ട്രോങ് ആയ ഒരു സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, എവിടെയാണ് ഈ നിയന്ത്രണം നമ്മൾ വരയ്ക്കേണ്ടത്? ഇപ്പൊ നിയന്ത്രണം എന്നത് ഒട്ടും തന്നെ വേണ്ട എന്നാണോ ഐശ്വര്യയുടെ ഒരു അഭിപ്രായം? തീർച്ചയായും വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യത്തെയാണ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്. ഇവിടെ എപ്പോഴും നിയന്ത്രണങ്ങൾ വരുന്നത് എപ്പോഴും പ്രൊട്ടക്ഷനിസത്തിൽ നിന്നാണ്. എല്ലാരെയും നമുക്ക് സംരക്ഷിക്കണം, കുട്ടികളെ എല്ലാം സംരക്ഷിക്കണം. അതിപ്പോ ആൺപിള്ളേർക്ക് അത്ര വരുന്നില്ല. ഞങ്ങൾ ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് പ്രൊട്ടക്ഷനിസത്തിന്റെ ഇരകളാണ് ഓരോ സ്ഥലത്ത്. ഇപ്പൊ ഫേസ്ബുക്കിലാണെങ്കിലും ശരി, ടിവിയിലാണെങ്കിലും ശരി, കോളേജിലാണെങ്കിലും ശരി, പക്ഷെ എപ്പോഴും ആൾക്കാർ എനിക്ക് തോന്നുന്നത് എവിടെ ആയാലും ഞങ്ങളെയല്ല പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെയാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, മനുഷ്യരായിട്ടാണ് എല്ലാവരെയും കൺസിഡർ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഒരു നിയന്ത്രണ രേഖയല്ല, സ്വാതന്ത്ര്യത്തെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏത് ഗവൺമെന്റ് ആയാലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും. പ്രശ്നങ്ങൾക്കെതിരായിട്ടൊക്കെ പ്രതികരിക്കുന്ന ആൾക്കാർ ഇപ്പോ ദിനുവിന് സസ്പെൻഷൻ ഉണ്ടായി, കോടതിയിൽ പോകേണ്ടി വന്നു ആ സസ്പെൻഷൻ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നതിന്റെ പേരിൽ എപ്പോഴെങ്കിലും ഐശ്വര്യക്ക് വ്യക്തിപരമായി, അതല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിലെ 250 കുട്ടികളുടെ പേര് പറയുകയുണ്ടായി അതിനുള്ളിൽ? കാരണം നമ്മളിപ്പോ ഫറൂഖ് കോളേജിലെ വിഷയമാണ് എടുത്തത്, നിങ്ങൾ സമരം ചെയ്തത് ഒരു സർക്കാർ കോളേജിലാണ്. അപ്പൊ ഇത് നമുക്ക് ഫറൂഖ് കോളേജിൽ മാത്രമായിട്ട് ഒതുക്കി നിർത്തേണ്ട കാര്യമായിട്ടുള്ള ഒരു വിഷയമായിരിക്കില്ല ഇതൊരിക്കലും. അപ്പൊ ഈ സർക്കാർ കോളേജിൽ ഇത്തരത്തിലൊരു നിയന്ത്രണത്തിനെതിരെ നിങ്ങൾ സമരം ചെയ്തപ്പോ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത്തരത്തിലുള്ള അനുഭവമോ ഒരു കടന്നുകയറ്റമോ ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്? തീർച്ചയായും എല്ലാ ഭാഗത്തു നിന്നും ഒരുപാട് കടന്നുകയറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ പേഴ്സണലി ഞാൻ എന്റെ ഒരു പേഴ്സണൽ ഒരുപാട് ഇഷ്യൂസ് കൊണ്ടാണ് ഞാനും ഈ മൂവ്മെന്റിലേക്ക് മുൻകൈ എടുക്കുന്നതും. ഞങ്ങൾ ഒരു ഗ്രൂപ്പ്, ചെറിയ ഗ്രൂപ്പിൽ നിന്നാണ് തുടങ്ങിയത്. അവിടെ തന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഇപ്പോ മൂവ്മെന്റിനിടയിലുള്ള ക്യാമ്പയിനിടയിലുള്ള കാര്യമാണെങ്കിൽ ഞങ്ങളുടെ പ്രിൻസിപ്പൽ പറഞ്ഞത് 75 കോളേജാണിത്, 75 മുമ്പുണ്ടായ നിയമമാണിത്, അതെന്താ നിങ്ങൾക്ക് മാത്രം ഇപ്പൊ പ്രശ്നം, 75 മുമ്പ് ഉണ്ടായാലും അതെന്തിനാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? അത്തരത്തിൽ ഇങ്ങനെ ഒരു, അതാണ് ഞാൻ മാം ഹയർ എഡ്യൂക്കേഷൻ IIT പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഹയർ എഡ്യൂക്കേഷൻ 75 മുമ്പ് കേരളത്തിൽ അയിത്തം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് അത് മാറ്റി? അതാ അങ്ങനെയാണ് ഞങ്ങൾ റെസ്പോണ്ട് ചെയ്തത്. പക്ഷെ പലപ്പോഴും പല ഗവൺമെന്റ് ഓഫീഷ്യൽസ് ആയാലും ഞങ്ങളോട് സംസാരിച്ചത്, മക്കളെ നിങ്ങൾക്കിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങളൊക്കെ ഒരു അമ്മയായാൽ മാത്രമേ നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഓക്കെ, ഫഖ്റുദ്ദീൻ ജി, താങ്കളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളത് എടുത്തു ചോദിക്കുന്നില്ല, കാരണം നമുക്ക് വ്യക്തമാണ് ഫഖ്റുദ്ദീൻ ജിയുടെ പല ഇതുപോലെയുള്ള സംവാദങ്ങളും ഡിസ്കഷൻസൊക്കെ ഇതിനു മുമ്പും നമ്മൾ വീക്ഷിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് അറിയാം. എങ്കിലും ഒരൊറ്റ ചോദ്യം, ഇപ്പൊ ഞാൻ ഐശ്വര്യ എടുത്ത് ചോദിച്ച ഒരു ചോദ്യം തന്നെ, ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി, അറിയാനുള്ള ഒരു കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്, താങ്കളുടെ അഭിപ്രായം അറിയാനുള്ള കൗതുകം കൊണ്ട്, ഒരു നിയന്ത്രണവും ആവശ്യമില്ലാതെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോ ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ ആവശ്യമില്ലാതെ മുമ്പോട്ട് പോകുന്നതാണോ ഒരു മകളെ അല്ലെങ്കിൽ ഒരു മകനെ കോൺഫിഡൻസോടെ വളർത്താൻ ഒരു അച്ഛനും അമ്മയും ചെയ്യേണ്ടത്? ഒരു അച്ഛനും അമ്മയും ഞാൻ ചോദിക്കാനുള്ള കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ ഒരു കോളേജിൽ നടന്നൊരു വിഷയമാണ്. ഒരു കോളേജിന്റെ മുഖം എന്ന് പറയുന്നത് ഒരു കുട്ടികളെ അമ്മ അച്ഛനും സംരക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ഒരു കോളേജിനെ അവരുടെ കുട്ടികളും സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു മുഖത്തെ കുറിച്ച് ഞാൻ ചോദിക്കുന്നത്. എന്താണ് അഭിപ്രായം ഇതിന്റെ? എനിക്ക് ഗായത്രി വിഭാഗം പറഞ്ഞൊരു കാര്യത്തിനോടാണ് യോജിപ്പ്. നമ്മുടെ സബ്ജക്ട് ഫോർമേഷൻ നടക്കണം. ഗായത്രി വിഭാഗം സതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. സതി നല്ല കാര്യമൊക്കെ തന്നെയാണ്, പക്ഷെ അത് പ്രത്യേകിച്ച് ഒരു വലിയ ഗുണം ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ടപ്പോൾ, ഞാൻ കേട്ടപ്പോൾ ആദ്യം ഞാൻ കോളേജ് പഠിക്കുമ്പോൾ കേട്ടെ, ഞാൻ വിചാരിച്ച ആയം എന്താ RSS ആയിപ്പോയി. സംഭവം എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞത് സതി രാജാറാം മോഹൻറായി നമ്മളെ പോലെ പോയ ആണുങ്ങൾ തീരുമാനിച്ചാൽ സ്ത്രീകൾക്ക് ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് തോന്നിയോണ്ട് നമ്മൾ ചെയ്ത ഒരു കാര്യമാണ്, സത്യമാണ് ചെയ്തൊരു കാര്യമുണ്ട്. പക്ഷേ ആ സതി അനുഷ്ഠിക്കുന്ന സ്ത്രീയുടെ മാനസികാവസ്ഥ, അവളുടെ ഒരു സബ്ജക്ട് ഫോർമേഷൻ, അവൾക്ക് വളർന്ന് വന്നിട്ട് സതിക്കെതിരെ പ്രതികരിക്കാനുള്ള ഒരു സാമൂഹ്യമായ പരിതസ്ഥിതി, കോണ്ടക്സ്റ്റ് ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മളായ ഓവർ റൂൾ ചെയ്യായിരുന്നു. പക്ഷെ അതൊന്നും അത് സാമൂഹ്യ അനാചാരത്തിനെതിരെയുള്ള മൂവ്മെന്റിന്റെ ഒരു ഭാഗമായിട്ടും, പിന്നെ അന്ന് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ എഡ്യൂക്കേഷൻ ആദ്യം കിട്ടിയ ആണുങ്ങൾക്കാണ് മോൺറോയ് സ്വാഭാവികമായിട്ട് വരേണ്ടിയിരുന്നു. ഞാൻ പറഞ്ഞത് നിയന്ത്രണങ്ങൾ സ്വയം വരയ്ക്കാൻ പഠിപ്പിക്കാൻ വേണ്ടത്. അതെന്ന് വെച്ചാൽ വീട്ടിൽ നമുക്കറിയാലോ പെൺകുട്ടികൾ അത് എങ്ങനെ ഇരിക്കണം, മറ്റേ മൈതിരി ഏതോ സിനിമയെ പറഞ്ഞ പോലെ എന്താ പറയുക, പുസ്തകം എങ്ങനെ വെച്ച് നടക്കണമെന്നൊക്കെ പഠിപ്പിക്കല്ല, അവരെ നല്ലൊരു ഇൻഡിവിജ്വൽ, അവരുടെ സബ്ജക്ട് ഫോർമേഷൻ. ആൺകുട്ടികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ സബ്ജക്ട് ഫോർമേഷനിൽ ഉള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ പക്കാ കോൺഗ്രസ് ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇടതുപക്ഷക്കാരനെ അതായത് എനിക്ക് അങ്ങനെ സബ്ജക്ട് ഫോർമേഷൻ ഉള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത്. പക്ഷേ എത്ര പെൺകുട്ടികൾക്ക് അങ്ങനെ വരാൻ പറ്റുന്നുണ്ട്? പലപ്പോഴും ക്യാമ്പസിൽ ഞാൻ കണ്ടത് ഞങ്ങൾ ആൺകുട്ടികളായിട്ടുള്ള സൗഹൃദത്തിന് പുറത്തോ അല്ലെങ്കിൽ ഞങ്ങൾ ആരുടെയൊക്കെ ഗേൾഫ്രണ്ട് ആയിട്ടൊക്കെ പലതുപക്ഷ കുടുംബത്തിൽ വന്ന പല ആളുകൾ ഇടതുപക്ഷക്കാരായിട്ടുണ്ട്. അല്ലാതെ ഞാൻ ആദ്യം കണ്ടിട്ട് ഞാനത് എന്താ പറയുക ജനറലൈസ് ചെയ്ത് പറയല്ല, പക്ഷെ അത്രത്തോളം ഉണ്ടാവുന്നില്ല. അപ്പോൾ എവിടെ എന്താണ് നല്ലത് ചീത്ത എന്ന് സ്വയം കണ്ടെത്താനുള്ള അവസ്ഥാവിശേഷം കൊടുക്കാന്നുള്ളത്, അത് വീട്ടിലും തുറന്നൊരു അന്തരീക്ഷം വേണം, ക്യാമ്പസുകളും വേണം, തുറന്ന വായന വേണം. അല്ല ഫഖ്റുദ്ദീൻ, അതിൽ എനിക്കുള്ള ഒരു ചെറിയൊരു സംശയം എന്ന് വെച്ചാൽ, ഇപ്പം പഠിപ്പിക്കുക എന്ന് നമുക്കിപ്പോ ഇങ്ങനെ പറയാൻ എളുപ്പമാണ്,
പക്ഷെ എങ്ങനെ ശരിയും തെറ്റും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പഠിപ്പിക്കണം എന്നതിലാണ് നമ്മൾ പലപ്പോഴും റെസ്ട്രിക്ഷൻ വെക്കുന്നത്. അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് റെസ്ട്രിക്ഷനായിട്ട് കുട്ടി കാണുകയാണെങ്കിൽ ഇതുപോലെ റെസ്ട്രിക്ഷൻ ആവും. അങ്ങനെ ചൂണ്ടിക്കാണിക്കാതെ എങ്ങനെ ശരിയും തെറ്റും സ്വയം മനസ്സിലാക്കാൻ ഞാൻ പറയട്ടെ. ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് പൊതുവെ പറയല്ലോ, ആൺകുട്ടികളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ സൂക്ഷിക്കണം, നിങ്ങൾ ഇല മുള്ളിനോട് വീണാൽ മുള്ളിലയോട് വീണാൽ ഇലക്കാണ് കുഴപ്പം, ഇത്തരം കാര്യങ്ങളും കൂടെ വരും. നീ ഇടപെട്ടോ, പക്ഷേ നീ ഓരോരുത്തരെ ഇടപെടുമ്പോൾ നിങ്ങൾ കൃത്യമായ ആളുകളെ മനസ്സിലാക്കണം. ഒരു വിവേക ബുദ്ധി, ഒരു വിവേചന ബോധം നമുക്കുണ്ട്, വിവേചന ബുദ്ധി ഉണ്ടാകണം. ആ രീതിയിൽ നിങ്ങളെ കുട്ടികളെ വളർത്തി വെക്കും. ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ദിലീപേട്ട സെക്രട്ടേറിയറ്റ് ജോലിക്കാരനാണ്, പിന്നെ നമ്മുടെ മലബാർ എന്നുള്ള ഇടതുപക്ഷക്കാരനായ നല്ലൊരു നായരാണ്. ഞാൻ ഇതൊക്കെ പറയുന്നത് ഇതിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് ജാതിയും വരുന്ന സ്ഥലത്തിനൊക്കെ. ദിലീപട്ടം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മക്കൾ അവിടെയുള്ള ആ പിന്നെ പി ടി പി നാളിലുള്ള അവരുടെ കൂടെ വളർന്നു വന്ന എല്ലാവരോടും ഒരുമിച്ചാണ്. അവർ ഇപ്പോൾ ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, എല്ലാവരും തമ്മിൽ നല്ല ബന്ധമാണ്. എൻ്റെ മോൾക്ക് തിരുവനന്തപുരത്ത് എവിടുന്നെങ്കിലും എന്തോ ഒരു പ്രശ്നം വന്നാൽ ഞാൻ ഇടപെടണ്ട, 100 ആൾ ചോദിക്കാനുണ്ടാവും. ഒരിക്കലും അദ്ദേഹം അങ്ങനെ റെസ്ട്രിക്ഷൻ വെച്ചിട്ടില്ല. അതായത് പിള്ളേരൊക്കെ നന്നായി പഠിച്ച് നല്ല രീതിയിൽ പോകും. അഭിപ്രായം തകലിയ കേട്ടു. എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും അഭിപ്രായത്തിൽ മുഴച്ചു നിന്ന കാര്യങ്ങളിൽ ഒന്ന്, വല്ലാത്ത നിയന്ത്രണങ്ങളാണ് കേരളത്തിലെ ക്യാമ്പസുകൾക്കുള്ളിലുള്ളത്. ക്യാമ്പസുകളിൽ മാത്രമല്ല, ക്യാമ്പസുകളുടെ റിഫ്ലക്ഷൻ പോലെ തന്നെ സമൂഹത്തിലേക്ക് വരുമ്പോഴും അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ആ നിയന്ത്രണങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത് പെൺകുട്ടികൾക്കാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഒരു സോഷ്യൽ ഗ്രോത്തിന് പലപ്പോഴും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളോ ഒരു പ്രൊട്ടക്ഷനിസമോ വല്ലാത്ത രീതിയിൽ വിലങ്ങു തെടിയിടുന്നു ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ. അതുപോലെ MSF വനിതാ വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഇത്തരം നിയന്ത്രണങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു? ഫറൂഖ് കോളേജിൽ മാത്രമല്ല, പുറത്തുമുള്ള നിയന്ത്രണങ്ങളോട്, മഹാരാജാസ് കോളേജിലുള്ള നിയന്ത്രണത്തിനോട്, CET നിയന്ത്രണത്തിനോട് എങ്ങനെ പ്രതികരിക്കും? ആദ്യം തന്നെ പ്രവീൺ, എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ വിഷയം സംസാരിച്ചപ്പോൾ തന്നെ ഫറൂഖ് കോളേജിൽ ഒരു ലിംഗവിവേചനം നടന്നിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ ചർച്ച പോയത്. അവിടെ നടന്ന സംഭവം ലിംഗവിവേചനമാണോ അല്ലയോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. സംഭവം എന്താണ് എന്ന് അവിടെ പോയി അന്വേഷിക്കാനോ, അല്ലാതെ വെറും മീഡിയയിലൂടെ എന്താണ് നടന്നത്, നമുക്കറിയാം മീഡിയ എന്ന് പറയുമ്പോൾ ആർക്കും എന്തും പറയാം, സോഷ്യൽ മീഡിയയിലെല്ലാം. അവിടെ നടന്നത് ഇത്രയേ ഉള്ളൂ, ഒരു സാധാരണ ഗതിയിൽ ഒരു ക്ലാസ്സിൽ നടക്കുന്ന അവിടെ തീരേണ്ട ഇഷ്യൂ ആണ്. ഇത്ര മീഡിയ ഡിസ്കഷനോ ഒരാവശ്യം തീർച്ചയായും. ഫറൂഖ് കോളേജിലെ ഒരു മലയാളം ക്ലാസ്സിൽ അധ്യാപകൻ വരുമ്പോൾ കാണുന്നത് തിങ്ങി നിറഞ്ഞ് രണ്ട് ബെഞ്ചുകളിലായിട്ടിരിക്കുന്ന കുട്ടികളെയാണ്. ബോയ്സും ഗേൾസും മിക്സ് ആയിട്ടിരിക്കുന്ന ഒരു ഒരു ക്ലാസ് റൂം. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും അധ്യാപകൻ പറഞ്ഞു, ഇങ്ങനെ ഇത്രയധികം ഇരിപ്പിടങ്ങൾ ഉള്ളതുകൊണ്ട് നിങ്ങൾക്കൊന്ന് മാറിയിരുന്നാൽ ഏറ്റവും സുന്ദരമായിട്ട് എനിക്ക് ക്ലാസ് എടുക്കാൻ കഴിയും, ഇങ്ങനെ തിങ്ങിയിരിക്കേണ്ട ആവശ്യമില്ല ഈ ക്ലാസ്സിൽ. അവിടെ എന്റെ ഒരു ചോദ്യം രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഫറൂഖ് കോളേജിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടല്ല ഇപ്പോഴത്തെ ഈ ചർച്ച ട്രിഗർ ചെയ്തിരിക്കുന്നത്, ഫറൂഖ് കോളേജിൽ നിന്നായതുകൊണ്ട് അല്ല. ഒരു നിമിഷം, അത് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതാണ് ഒന്ന്. അതുകൊണ്ടാണ് ഞാൻ മഹാരാജാസ് കോളേജിനെ കുറിച്ചും CET കുറിച്ചും എല്ലാം സൂചിപ്പിച്ചതും ഐശ്വര്യയോട് CET കുറിച്ച് തന്നെ ഊന്നു ചോദിച്ചത്. തിരിച്ച് ഈ നടന്ന ഇൻസിഡന്റിലേക്ക് വന്നാൽ, അങ്ങനെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവർക്ക് തമ്മിൽ പ്രശ്നങ്ങളില്ലാതെ അടുത്തടുത്തിരിക്കുകയാണെങ്കിൽ അധ്യാപകൻ അവിടെ എന്തിന് ഇടപെട്ട് മാറിയിരിക്കാൻ പറയും? അല്ല, ഞാനിത് കംപ്ലീറ്റ് ചെയ്യട്ടെ. അവിടെ നടന്ന ഇഷ്യൂ ഇത്ര തിങ്ങിയിരിക്കുന്ന ആ ബെഞ്ചിലേക്ക് നോക്കി അധ്യാപകൻ മാറിയിരിക്കാൻ പറഞ്ഞു. ആ കുട്ടി അവിടെ നിന്ന് ചെയ്തത്, ഇവിടെ ജെൻഡർ ഇനീക്വാലിറ്റി നടക്കുന്നുണ്ട്, എനിക്ക് ഈ ക്ലാസ്സിൽ ഇരിക്കാൻ കഴിയില്ല, സാധിക്കില്ല, നേരെ പുറത്തിറങ്ങിയിട്ട് ആദ്യം സാധാരണഗതിയിൽ ഒരു ക്യാമ്പസിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ സംസാരിക്കുക പ്രിൻസിപ്പാളോടാണ്, അല്ലെങ്കിൽ അവിടെയുള്ള വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട് അവരോടാണ്. ഇതൊന്നും അല്ലാതെ കുട്ടി നേരെ ഗേറ്റിന്റെ മുന്നിൽ ചെല്ലുന്നു, അവിടുന്ന് മീഡിയയെ വിളിക്കുന്നു, മീഡിയ അവിടെ റെഡി ആയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നിട്ട് ഈ കുട്ടി മീഡിയയിലൂടെ പുറത്തു വിടുന്നത് ഇവിടെ ജെൻഡർ ഇനീക്വാലിറ്റി നടന്നു എന്നുള്ളതാണ്. ഇനി നേരത്തെ ചോദിച്ച ആ ചോദ്യത്തിന് എനിക്ക് വേറെ ഉത്തരമുണ്ട്. ഈ പറഞ്ഞ പോയിന്റിലേക്ക് ഒന്നുകൂടെ പറഞ്ഞാൽ, അപ്പോ ഈ പറയുന്ന ഒരു കുട്ടി മനഃപൂർവ്വമായി 8 പേരടങ്ങുന്ന ഒരു ബെഞ്ചിൽ തിങ്ങിയിരിക്കുകയും അധ്യാപകൻ ഇങ്ങനെ ചോദിക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കുകയും ഇങ്ങനെ മുൻകൂട്ടി മനസ്സിലാക്കുമ്പോൾ ഞാൻ ഇറങ്ങി പുറത്തേക്ക് നടന്നവരും നിങ്ങൾ അവിടെ കാത്തു നിൽക്കണമെന്ന് മാധ്യമങ്ങളോട് പറയുകയും, അങ്ങനെ ഒരു വെൽ പ്ലാൻഡ് സ്ക്രിപ്റ്റഡ് ആൻഡ് ക്രാഫ്റ്റഡ് ആയ ഒരു പ്ലേ ആയിട്ടാണോ തേളി അതിനെ കുറിച്ച്? അല്ല, അതിൽ അങ്ങനെ ഒരു സംശയം, ഒരു ധ്വനി നമുക്ക് എന്തായാലും തീർച്ചയായിട്ടുണ്ട്. കാരണം ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ മീഡിയ എങ്ങനെ അവിടെ അത്ര ഷാർപ്പായിട്ട് ആ ടൈമിൽ എങ്ങനെ വന്നു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്തായാലും സംശയം ജ്വലിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. ഇതില് ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അധ്യാപകൻ അങ്ങനെ കുട്ടിയെ പുറത്തു വിട്ടു, അതേ അധ്യാപകൻ പല പ്രാവശ്യം നേരം വൈകി ക്ലാസ്സിൽ എത്തിയ കുട്ടിയോട് അവിടെ പിന്നെ ബോയ്സിന്റെ സൈഡിൽ ചോദ്യത്തിനുള്ള മറുപടിയിലേക്ക് തെളിയ വരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ക്ഷമിക്കുക, ഞാൻ വീണ്ടും ഇന്റർഫിയർ ചെയ്യുന്നതില്.
ഒരു ബെഞ്ചിൽ തിങ്ങിക്കൂടിയിരിക്കുന്ന കുട്ടികൾ, ആ പ്ലോട്ട് അവിടെ നിൽക്കട്ടെ, അത് നമ്മുടെ ഒരു തൽക്കാലം നമുക്ക് തെളിവുകൾ ഇല്ലാത്ത ഒരു പ്ലോട്ടിനെ കുറിച്ചാണ് തേളിയ ഇപ്പോൾ വരച്ചു കാണിച്ചത്. ആ ചിത്രം അവിടെ നിൽക്കട്ടെ, ഇനി അത് അങ്ങനെയാണെന്ന് തന്നെ കരുതിക്കോളൂ, അങ്ങനെയാണെന്ന് തന്നെ കരുതിക്കോളൂ. അപ്പോഴും ആ കഥയിൽ തിരക്കഥ എഴുതിയ ആൾ അധ്യാപകനല്ലോ. എന്റെ ചോദ്യം, എട്ടു പേര് നിരന്നിരിക്കുന്ന ഒരു ബെഞ്ചിനുണ്ട്, ഇരിക്കുന്ന പെൺകുട്ടിക്കും ആൺകുട്ടിക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവരവിടെ ഇരിക്കുകയാണ് എങ്കിൽ ക്ലാസ്സിലേക്ക് കടന്നു വരുന്ന അധ്യാപകൻ എന്തിന് അവരോട് മാറിയിരിക്കാൻ പറയാം? ഒരു ബെഞ്ച് ഇടൂ ഇവിടെ, എന്നിട്ട് എല്ലാവരോടും ഇങ്ങനെ തിങ്ങിയിരിക്കുക. പ്രവീൺ ക്വസ്റ്റ്യൻ ചോദിക്കും, പ്രവീൺ അതില് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ അത് എന്താ വെച്ചാല് പ്രവീണ് ബുദ്ധിമുട്ടില്ലേ, ഇരിക്കുന്ന ആളുകൾക്ക് കൺജസ്റ്റഡ് ആയി തോന്നും. തീർച്ചയായിട്ടും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല ഒരു കാര്യം. രണ്ട്, ഇരിക്കുന്ന ആൾക്കാർക്ക് അത് കൺജഷൻ ആയി തോന്നുന്നുവെങ്കിൽ അവർക്ക് പ്രതികരിക്കാം, എഴുന്നേറ്റ് പോവാം, മാറിയിരിക്കാം, മറ്റു സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം. ഇതിൽ അധ്യാപകൻ എന്തിനു ബുദ്ധിമുട്ട്? അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എനിക്ക് എന്തിനു ബുദ്ധിമുട്ട്? അല്ല, ഇത് സ്വാഭാവികമായിട്ട് ഒരു റഷ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ നിന്ന് ക്ലാസ് എടുക്കുന്നതും ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്സിൽ ഇരിക്കുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ക്ലാസ് കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് ഒരു ക്ലാസ്സിലെ ഏറ്റവും വലിയ മോഡറേറ്റർ അവിടുത്തെ അധ്യാപകനാണ്. അധ്യാപകന് കുട്ടികളോട് ക്ലാസ്സിൽ ഏത് രീതിയിൽ സംസാരിക്കണം, ഏത് രീതിയിൽ എന്റെ ക്ലാസ്. ഇതിന്റെ എന്റെ അനിയത്തിനോട് എനിക്ക് കാര്യം പറയാം. ഞങ്ങൾ ജെ എൻ യു നീലാദ്രി ഭട്ടാചാര്യ എന്ന് ഞങ്ങൾ ഫിലോസഫി എടുക്കുന്ന സാറുണ്ടായി, അദ്ദേഹം ഹിസ്റ്ററിന്റെ ഫിലോസഫി 8 to 10 മണിവരെയുള്ള അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ടീച്ചേഴ്സ് വരെ വരും ഇങ്ങനെ തിങ്ങി നിറഞ്ഞ നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഒരു പ്രശ്നമാണ്, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഡിസ്കഷനാണ്. ആ പറയുന്നത് സത്യത്തിൽ കാര്യമല്ല. നമ്മൾ ഒന്നുകിൽ ആ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ കഴിവുകളുടെ കുട്ടിക്ക് ശ്രദ്ധയില്ലായ്മ, അത് രണ്ടും സംഭവിച്ചിട്ടുണ്ട്. അത് കോളേജിന്റെ പ്രശ്നമാണ്. ആ പറയുന്നതിൽ ഒരു ഈ പറയുന്നതിൽ ഒരു ന്യായമല്ല. രണ്ട്, ഫിലിം ഫെസ്റ്റിവല്, ഈ ഫിലിം ഫെസ്റ്റിവലിൽ പോകണ്ട നിങ്ങൾ പലപ്പോഴും നമ്മളൊക്കെ പല സിനിമയ്ക്ക് റഷ്യൻ സിനിമകൾക്ക് സീറ്റ് കിട്ടാൻ, ഞാൻ രാഹുൽ ഈശോക്കെ ഈ എന്താ പറയാ ഈ പിന്നെ കസാര കിട്ടാത്തതുകൊണ്ട് നിലത്തിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാം നല്ല ആസ്വദിച്ചിട്ടുണ്ട്. ഫിലിം ഫെസ്റ്റിവലിന്റെ ഇഷ്യൂ അല്ല, ഒരു ക്ലാസ് എടുക്കുമ്പോ ആ ക്ലാസ്സിൽ വൃത്തിയായിട്ട് കുട്ടികൾ ഒരു സൈലന്റ് ആയി ഒരു മോഡിൽ ഇരുന്ന് അധ്യാപകന് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ആ ക്ലാസ്സിലെ ഏറ്റവും നല്ല ഒരു പെട്ടെന്ന് ഒരു കൺഫ്യൂഷൻ. ആക്ച്വലി ഫറൂഖ് കോളേജിൽ ഇപ്പം തഹലിയ പറയുന്നത് വെച്ച് എനിക്ക് പെട്ടെന്ന് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ, ക്ലാസ് വളരെ ക്രൗഡഡ് ആയിരുന്നോണ്ട് എല്ലാവരും ഒന്ന് മാറി ഇരിക്കണമെന്ന് അധ്യാപകൻ പറഞ്ഞു എന്നാണ്. അല്ലാതെ ഇതില് ആൺകുട്ടികൾ മാറി ഇരിക്കണം എന്ന് അധ്യാപകൻ അവിടെ പ്രവീൺ ഇടപെട്ടു. എന്താന്ന് വെച്ചാല് ഇതേ അധ്യാപകൻ നേരം വൈകി വന്ന ഒരു കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, ഗേൾസിന്റെ സൈഡ് കാണിച്ചിട്ട് അവിടെ റഷാണ് ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. യാതൊരു കുഴപ്പവും ആ അധ്യാപകൻ ആ സമയത്ത് ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ വിഷയം അധ്യാപകൻ രണ്ട് സമീപനങ്ങൾ ഒരേപോലെ തന്നെ അവിടെ ഇരിക്കാനും പറഞ്ഞിട്ട് ഈ റഷ് ആയിരിക്കുമ്പോ ഒന്ന് മാറിയിരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അധ്യാപകൻ എങ്ങനെ ക്ലാസ് എടുക്കണം, അതിനെന്താണ് അദ്ദേഹം ആ സൗകര്യം ആ ക്ലാസ്സിൽ സൗകര്യം ചെയ്യേണ്ടത് എന്നുള്ളത് തീരുമാനമെടുക്കാനുള്ളത് ശ്രമമാണ് അധ്യാപകം. എനിക്ക് സിമിട്ടിച്ചിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഒരു ചെറിയ സംശയം കൂടെ ഞാൻ അവിടെ ഈ വിഷയം നമ്മൾ വിട്ടുപോകുന്നതിന് മുമ്പ് ഒന്ന് ചോദിച്ചോട്ടെ. ഫറൂഖ് കോളേജിൽ തന്നെ ഒരു അധ്യാപകൻ ടെലിവിഷനിൽ പറഞ്ഞു കേട്ടിട്ടുള്ള, പുള്ളി പറഞ്ഞു കേൾക്കുന്ന ഒരു വാക്യമാണ്. ആ ക്ലാസ്സിൽ 136 കുട്ടികൾ ഉണ്ടായിരുന്നു. ഒരു ബെഞ്ചിൽ 8 കുട്ടികൾ വെച്ചിട്ടാണ് ഇരുന്നുകൊണ്ടിരുന്നത്. അതുപോലെ 8 കുട്ടികൾ വെച്ച് തിങ്ങിയിരുന്ന ഒരു ബെഞ്ചാണ് ഇത്. കംഫർട്ടബിൾ ആയിരിക്കാൻ വേണ്ടിയാണെങ്കിൽ 136 എന്നുള്ള സംഖ്യ ഒന്നുകൂടെ പരിശോധിക്കാം. ശരിയായിക്കോട്ടെ, 136 ആക്കണ്ട, വിട്ടേക്കോ, അത് അതിന്റെ നേര് പകുതി എടുത്തോളൂ. അപ്പോഴും എല്ലാ ബെഞ്ചിലും കുട്ടികൾ തിങ്ങി നിറഞ്ഞാണ് ഇരുന്നിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആൺകുട്ടികൾ മാത്രം ഇരിക്കുന്ന ഒരു ബെഞ്ചിൽ നിന്ന് മാറിയിരിക്കാനോ പെൺകുട്ടികൾ മാത്രം ഇരിക്കുന്ന ബെഞ്ചിൽ നിന്ന് മാറിയിരിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് മാറിയിരിക്കൂ എന്ന് പറഞ്ഞാൽ പോലെ, എന്തിന് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കുന്ന ബെഞ്ചിൽ നിന്ന് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്സാഹത്തിന്റെ പുറത്ത് നടത്തിയ നിഷ്കളങ്കമായ കമന്റ് ആണെങ്കിൽ എന്തിന് അത്തരത്തിൽ ആ സ്പെസിഫിക് ബെഞ്ചിൽ നിന്ന് തന്നെ മാറിയിരിക്കാൻ പറയാം? അതിനോട് ചേർത്ത് തന്നെ മറ്റൊരു ചോദ്യം, ഇപ്പൊ ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ നമ്മുടെ റിപ്പോർട്ട്സ് ക്രെഡിബിൾ ആയിട്ടുള്ള റിപ്പോർട്ട്സ് വായിക്കുമെന്ന് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ കോളേജസ് നിന്നും പല ആർട്ട് ഫെസ്റ്റിവൽസിനും ഉള്ള പാർട്ടിസിപ്പേഷൻ ഒക്കെ വളരെ കുറവാണ്. കാരണം അതിൽ ഡ്രാമാസ് ഇതുപോലെ ഗ്രൂപ്പ് സോങ്സ് അതിലൊക്കെ പോലും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിന്ന് ഇൻഫർമേഷൻ അല്ല ലഭിച്ചത്. കാരണം കഴിഞ്ഞ വർഷങ്ങളോളമായിട്ട് ബി സോൺ ഇന്റർ സോൺ മത്സരങ്ങളിൽ ജേതാക്കളായിട്ടുള്ള കോളേജാണ് ഫറൂഖ് കോളേജ് എന്ന് പറയുന്നത്. അതിൽ ഗ്രൂപ്പ് സോങ് നാടകത്തിൽ അവിടുത്തെ മികച്ച നടിക്കുള്ള അവാർഡ് അവിടുത്തെ അതേ കോളേജിനാണ് ലഭിച്ചത്. അതെ, ഗ്രൂപ്പ് സോങ് മാപ്പിള സോങ് ഒരുമിച്ചാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. വളരെ നല്ലൊരു പോയിന്റ് ആണ്. കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരുപക്ഷെ ഇതുപോലുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ക്ലാരിഫൈ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ആണ്. പറയുന്നത് ഇവർ രണ്ടുപേരും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പങ്കെടുത്തിട്ടുള്ള ഇനങ്ങൾ കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നേരത്തെ പോയിന്റ് കൂടെ, അതായത് ഏതെങ്കിലും ഒരു ബെഞ്ചിൽ നിന്ന് മാറിയിരിക്കാൻ പറഞ്ഞാൽ പോരെ, എന്തിന് സ്പെസിഫിക്കലി? അല്ല, അതെന്താ വെച്ചാൽ അവിടെ അതിന്റെ മുന്നേ ഈ അധ്യാപകൻ കയറി വരുന്നതിന് മുന്നേ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇങ്ങോട്ടും ചെറിയ ഡിസ്കഷൻ, ചെറിയ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിരുന്നു ആ ബെഞ്ചിലിരുന്ന് അവർ തമ്മിൽ ചെറിയ വാക്ക് തർക്കങ്ങൾ. സ്വാഭാവികമായിട്ടും അധ്യാപകൻ ക്ലാസ്സിൽ കയറി വരുമ്പോ ഇങ്ങനെ ഒരു തർക്കം കാണുമ്പോൾ എന്തായാലും ഒന്ന് ഒന്ന് സഹകരിച്ചു കൊടുക്കൂ എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരത്തിൽ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടി എടുത്ത ഒരു തീരുമാനമാണോ അത്? ഇല്ല, ക്ലാസ് മുറികളിൽ പ്രത്യേകിച്ച് സെക്കൻഡ് ലാംഗ്വേജ് ക്ലാസ് മുറികൾ എപ്പോഴും തിങ്ങിക്കൂടിയാണ് ആളുകൾ ഇരിക്കാറ്, കുട്ടികൾ ഇരിക്കാറുള്ളത്. അപ്പൊ എനിക്കല്ല, ഞാൻ മഹാരാജസിലാണ് പഠിച്ചത്. അതിനുശേഷം നിരവധി കോളേജുകളിൽ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെയൊക്കെ സെക്കൻഡ് ലാംഗ്വേജ്, ഞാൻ മലയാളമാണ്, അപ്പൊ സെക്കൻഡ് ലാംഗ്വേജ് ക്ലാസ്സുകളിൽ ധാരാളം ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ചിരിക്കാറുണ്ട്, ചേർന്നിരിക്കും. കാരണം ഒരുപാട് ആളുണ്ടാകും, അതുകൊണ്ട് അങ്ങനെ ഇരിക്കാറുണ്ട്. അതൊന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കണം ഞങ്ങൾക്കൊരു പ്രശ്നം, കാരണം അത് നമ്മുടെ ഒരു കാഴ്ചയുടെ പ്രശ്നമാണ്. എന്റെ ഒരു ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ആ എന്ത് മാത്രമല്ല, വിദ്യാഭ്യാസ മന്ത്രി അടക്കം ആവർത്തിക്കുന്ന ഒരു വാക്ക് തൊട്ടി ഒരുമിയിരിക്കുക എന്നുള്ളതാണ്. തൊട്ട് ഉരുമ്പുന്നതിനകത്ത് തന്നെ എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ അടുത്തിരിക്കുന്ന ഞാൻ അശ്വന്റെ ദേഹത്ത് തൊട്ടാൽ അതാണ് ഉരുമ്മലെങ്കിൽ എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു ഈ കാഴ്ചയാണ് പ്രശ്നം, ഈ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം, ഈ മനോഭാവത്തോടെ നോക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ഇപ്പൊ തെഹ്ലിയ പറഞ്ഞതുപോലെ ഈ ഒരു പ്രശ്നം വളരെ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു സാഹചര്യത്തെ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി അധ്യാപകൻ പറഞ്ഞൊരു വിഷയമാണെങ്കിൽ അവിടെ എങ്ങനെ മറ്റു തരത്തിലുള്ള ഈ സെഗ്രഗേഷൻ നടക്കുന്നത്? ക്യാന്റീനിൽ മറവിക്കുന്നു, അല്ലെങ്കിൽ ആൺകുട്ടി പുറത്തിരിക്കാം, പെൺകുട്ടികൾ ഇരിക്കാൻ പറ്റാം, എങ്ങനെയത് ആ ഒരു വ്യത്യാസം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ ഇൻഫർമേഷൻ രണ്ട് കാര്യങ്ങളാണ്. താങ്കൾ ഒരു അധ്യാപകനാണ്, ഒരു കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിരുന്ന ആളാണ്, ഇപ്പൊ ഒരു ഗ്രൂപ്പിന്റെ, ഒരു പക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോളേജുകൾ റൺ ചെയ്യുന്ന ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനിസ്ട്രേറ്റർ ആണ്. ഇതിന്റെ പേര് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അധ്യാപകന് പഠിപ്പിക്കാനുള്ള സൗകര്യത്തിന്റെ പേരിൽ നടത്തിയ ഒരു ഒരു നീക്കുപോക്കാണോ അത്? ഒന്ന്, അവരിടപെടിയില്ല. രണ്ട്, ഇതിന്റെ പേരിൽ പ്രതികരിച്ചതിന് വേണ്ടിയിട്ട് ഒരു അധ്യാപകനെ സസ്പെൻഡ് ചെയ്ത നടപടി, അത് എന്തുമാത്രം? ആ കോളേജിൽ നിന്നല്ല, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തതിന് നടപടി, അത് എന്തുമാത്രം ശരിയാണ്? ആമുഖമായിട്ട് പറയട്ടെ, തീർച്ചയായും നമ്മുടെ ഈ ചർച്ചയ്ക്ക് ആധാരമായ ഫറൂഖ് കോളേജിൽ നടന്ന സംഭവം ലിംഗവിവേചനം തന്നെയല്ല, അതിന്റെ ഭാഗവുമല്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മുടെയൊക്കെ എം ഇ എസിന്റെ ഒരുപാട് കോളേജുകളുണ്ട്, അവിടെയൊന്നും ഇത്തരത്തിലൊരു ലിംഗവിവേചനമില്ല. കേരളത്തിൽ ഒട്ടുക്ക് ഉണ്ട് എന്നുള്ള അഭിപ്രായം ശരിയല്ല, ലിംഗവിവേചനമില്ല. ഇപ്പം നമ്മുടെയൊക്കെ ഫൈൻ ആർട്സ് കലാപരിപാടികൾ, നേരത്തെ സൂചിപ്പിച്ച പോലെ കലാപരിപാടികൾ, അതുപോലെ ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ, കലാപരിപാടികൾ പ്രത്യേകിച്ചും ഗ്രൂപ്പ് സോങ്, ഡ്രാമ അതുപോലുള്ള ആക്ടിവിറ്റീസിൽ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, എൻ എസ് എസ് ആക്ടിവിറ്റീസിൽ, എൻ എസ് എസ് ക്യാമ്പുകൾ, ചിലപ്പോൾ റെസിഡൻഷ്യൽ ക്യാമ്പാണ്, 7 ദിവസം 8 ദിവസം 10 ദിവസം, നേരത്തെ 10 ദിവസം വരെ ഉണ്ടായിരുന്നു എൻ എസ് എസ് ക്യാമ്പുകളിൽ. ഇങ്ങനെ ഒരുപാട് എക്സ്ട്രാ കാരിക്കുലർ ആക്ടിവിറ്റീസ് കോളേജിലുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സ് ചെയ്തിട്ടാണ് പലപ്പോഴും നടക്കാറുള്ളത്. എല്ലാ കോളേജിലും, എം ഇ എസ് കോളേജുകളെന്നല്ല, മിക്ക കോളേജുകളിലും ഇത് തന്നെ. എം ഇ എസ് കോളേജിൽ പ്രത്യേകിച്ച് ഞാൻ പറയുന്ന ഒരു ലിംഗവിവേചനമില്ല. ഇപ്പം ഈ പറയുന്നത് ഇപ്പോൾ ലിംഗവിവേചനത്തിന് ഭാഗമേ അല്ല. മറ്റൊന്ന്, ഇത്തരം പരിപാടികൾ എല്ലാവരും മിക്സ് ചെയ്താണ് പങ്കെടുക്കാറ്, പക്ഷെ ക്ലാസ്സുകളിൽ വരുമ്പോൾ ഒരു സെഗ്രിഗേഷൻ ഉണ്ട്, ഇപ്പം നടക്കുന്നതാണ്. ഇന്ത്യയിലൊട്ടുക്കും അപൂർവം ചിലയിടത്ത് ഇല്ലെങ്കിൽ IIT പോലുള്ള സ്ഥാപനങ്ങൾ ഇല്ല, ഉണ്ടാവില്ല ചിലപ്പം. മറ്റൊക്കെ ആണും പെണ്ണും സെപ്പറേറ്റ് ചെയ്യണം. അതൊരു സെഗ്രിഗേഷൻ, അത് വിവേചനമല്ല ശരിക്കും സെഗ്രിഗേഷനാണ്. സെഗ്രിഗേഷൻ വിവേചനത്തിന്റെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്കറിയാം, നമ്മുടെ LKG അതുപോലെ LP സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ആണുങ്ങളും പെണ്ണുങ്ങളും വേർതിരിക്കാറില്ല. നമ്മുടെ സ്കൂളുകളിലൊക്കെ തന്നെ കാണാം, LKG UKG അതുപോലെ LP സ്കൂളുകളിലൊക്കെ ഒന്നിച്ചാണ് പെൺകുട്ടികളുടെ. പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും പെൺകുട്ടികൾ ആൺകുട്ടികൾ ഒന്ന് ചെറിയൊരു അകലം പാലിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് നമുക്കുള്ള അനുഭവങ്ങളല്ലേ. എൻ്റെ മകള് ചിലപ്പോൾ ഒരു 4 വയസ്സ് വരെ 5 വയസ്സ് വരെ 6 വയസ്സ് വരെ ചിലപ്പോൾ എൻ്റെ കൂടെ കിടക്കും. 6 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ വിളിച്ചാൽ പോലും എൻ്റെ അടുത്ത് വരില്ല. അതിനൊരു ശാസ്ത്രമുണ്ട്. അല്ല, ശാരീരിക ഘടനയിലും ജീവശാസ്ത്രത്തിലും മനഃശാസ്ത്രപരമായും ആണെന്നൊന്നും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു അകൽച്ച വരുന്നത്. മനസ്സിലായി. ആ അകൽച്ചയുടെ ഭാഗമായിട്ടാണ് ഈ സെഗ്രിഗേഷൻ സമൂഹത്തിൽ വരുന്നത്. വ്യക്തമാണ് സർ. അപ്പം സർ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം പുറത്തുള്ള കലാപരിപാടികൾക്കൊക്കെ പോകുന്ന സമയത്ത് ഇവർ ഒരുമിച്ച് പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പോകുമ്പോഴും ക്ലാസ് റൂംസിനകത്ത് ഇരിക്കുമ്പോൾ മാത്രം എന്തിന് ഈ വിവേചനം എന്ന ഒരു ചോദ്യം വരുന്നു. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുൻപ് നമുക്ക് ഓഡിയൻസിനെ കൂടെ ഒരു അഭിപ്രായം പറയാം. പാർവതി അല്ലേ? പാർവതി ഒരു ഒരു സ്റ്റുഡന്റ് ആണ് അല്ലെ? IMK പഠിക്കുന്നത്, കാര്യവട്ടം, MBA സ്റ്റുഡന്റ്. ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വലിയ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന അഭിപ്രായമായിരിക്കും പാർവതി ഇപ്പോൾ പറയാൻ പോകുന്നത്. ഈ ഒരു വാർത്ത ആദ്യം അറിഞ്ഞപ്പോൾ
പാർവതിക്ക് ഒരു കോമൺ മാൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റുഡന്റ് എന്ന രീതി തോന്നിയത് എന്താണ്? ആദ്യം തോന്നിയത് എന്താണ്? എനിക്ക് നമുക്ക് കോമൺ മാൻ വരും, കോമൺ വുമൺ, കോമൺ വുമൺ, കോമൺ ഹ്യൂമൻ ബീങ് എന്ന രീതിയിൽ എന്താണ് തോന്നിയത്? ഇവിടെ നടന്ന എന്താണെന്ന് അറിയില്ല. ഇപ്പോ അതിനെ കുറിച്ച് കുറെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ എന്തായാലും എന്റെ ഒപ്പീനിയൻ ഇതിലൊന്നും തൊടാതെ തന്നെ ഞാൻ പറയാം. ഞാൻ കൊച്ചിലെ മുതൽ വളർന്നത് ഞങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒന്നിച്ചു തന്നെയാണ് ഇരുന്നത്. ഇതുവരെയായിട്ടും എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്റെ അഭിപ്രായം അങ്ങനെ വളരണമെന്നും തന്നെയാണ്. കാരണം ഇപ്പൊ നമ്മൾ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ അടുത്ത് ആണുങ്ങളുടെ അടുത്ത് ഇരിക്കല്ലേ എന്ന് പറയുമ്പോഴാണ് അവർക്ക് എന്താ ഇരുന്നാലും തോന്നുന്നത്. കാരണം ബോയ്സും ഗേൾസ് ആർ ഈക്വൽ എന്ന് പറഞ്ഞ് അവർക്ക് ഈക്വൽ റൈറ്റ്സ് ആണ്, ഈക്വൽ ഫ്രീഡം ആണെന്ന് പറഞ്ഞ് തന്നെ വളർത്തുന്നത്. അല്ലാതെ നീ ഒരു പെണ്ണായോണ്ട് ആണിന്റെ അടുത്ത് ഇരിക്കല്ലേ എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. മാത്രമല്ല ഇപ്പോ ഒരു മാം പറഞ്ഞതുപോലെ നമ്മളിപ്പോ പുറത്ത് പോകുന്നു, ഇപ്പൊ ഒരു പെൺകുട്ടി പുറത്ത് പോകുന്നു, അവൾ ഒരിക്കലും ഒരു ആണിന്റെ അടുത്ത് ഇരുന്നിട്ടില്ലെങ്കിൽ അവൾക്ക് സ്വാഭാവികമായിട്ട് അവൾക്ക് ആണുങ്ങളെ കാണുമ്പോൾ ഒരു പേടിയും അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് തോന്നും. സോ ഒരു ബോയ്സ് ആൻഡ് ഗേൾസ് ഒന്നിച്ചിരിക്കുന്ന ഒരു സൊസൈറ്റി, ഇപ്പൊ എന്നെ പോത്തിനാണെങ്കിൽ എനിക്ക് എവിടെ പോകാനും പേടിയില്ല. കാരണം എനിക്കറിയാം എന്നോടൊരു ആൾ ഒരു മാൻ ഇൻഡീസൻ്റ് ആയിട്ട് ബിഹേവ് ചെയ്താൽ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യുന്ന അറിയാം. മാത്രമല്ല ഈ ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരു സ്ത്രീക്ക് നല്ലവണ്ണം വീട്ടിൽ നിന്ന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എവിടെ ആ ബോയെ റെസ്ട്രിക്ട് ചെയ്യണമെന്ന് ആ സ്ത്രീക്ക് നല്ലവണ്ണം അറിയാൻ പറ്റും. ഐ എം കെയില് അല്ലെങ്കിൽ ഇതിനു മുമ്പും ഐശ്വര്യ പഠിച്ച സോറി പാർവതി പഠിച്ച കോളേജുകളിലൊക്കെ ഇത്തരത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തടുത്തിരിക്കാനുള്ള സാഹചര്യമുണ്ടോ? ഞങ്ങൾ എപ്പോഴും ഒന്നിച്ചാണ് ഇരുന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് അതിനൊരു പ്രശ്നമില്ല. അങ്ങനത്തെ ഒരു ബാഡ് മോട്ടീവ് ആരും ഞങ്ങൾ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. അങ്ങനത്തെ ഒരു കാര്യമേ അവിടെ ഒന്നുമില്ല. അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല. സർ ഇപ്പൊ പറഞ്ഞ ഈ ബയോളജിക്കൽ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അതാണ് സത്യം. അല്ല, അതിനോട് ഞാനും യോജിക്കുന്നു. കാരണം ഞാനും എന്റെ സ്കൂളിലും പഠിത്തം എല്ലാം മിക്സഡ് ആയിട്ടുള്ള സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചതും. കോളേജും ഇപ്പൊ ഐ എം കെയിലും ഞാൻ പഠിച്ചതാണ് എം ബി എക്ക്. പക്ഷെ അവിടെ എങ്കിലും എനിക്കും ഇതുപോലെ ഒരു പ്രശ്നം തോന്നി. അല്ല, പാർവതി പറഞ്ഞതിനോട് തീർച്ചയായിട്ടും എവിടെയെങ്കിലും ജെൻഡർ ഇനീക്വാലിറ്റി നടക്കുന്നുണ്ടെങ്കിൽ, ലിംഗവിവേചനം നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടാകും. പക്ഷെ ഫറൂഖ് കോളേജിൽ ലിംഗവിവേചനമല്ല നടന്നത്. അവിടെ ഏതൊരു നിങ്ങൾ നേരത്തെ എം പി പറഞ്ഞു അവിടെ പുറത്ത് പിന്നെ ലിംഗവിവേചനം നടക്കുന്നുണ്ട് എന്ന്. ലൈബ്രറിയിൽ ലിംഗവിവേചനം നടക്കുന്നു. ലൈബ്രറിയിൽ സാധാരണഗതിയിൽ എല്ലാം എടുത്ത് എഴുതി വെക്കും കീപ് സൈലൻസ് എന്ന്. അത് സാധാരണ മിക്ക ലൈബ്രറികളിലും ഉണ്ടാകുന്നതാണ്. അല്ല അല്ല അല്ല, അല്ലാതെ വേറെ ഒരു തരത്തിൽ അവിടെ നിന്ന് സംസാരിക്കാൻ ആർക്കും പറ്റില്ല. ഹോസ്റ്റലിലെ കാര്യം ഹോസ്റ്റലില് ഒരു പക്ഷേ പല ഹോസ്റ്റലുകളിലും നേരത്തെ ഇവിടെ ബ്രേക്ക് ദ കർഫ്യൂ ഇഷ്യൂൽ പറഞ്ഞു, ടൈമിംഗിന്റെ ഇഷ്യൂ ഉണ്ട്, പല ഭയങ്കര പ്രൊട്ടക്ഷനിസം എന്ന് പറഞ്ഞ ആ ടേമില് ചിലപ്പോഴായിട്ട് അവര് അവരോടുള്ള സമീപനം കുറച്ച് മോശപ്പെട്ടുള്ള രീതിയിലാവുന്നുണ്ട് വാർഡിന്റെ ഭാഗത്തു നിന്നുള്ളത്. അങ്ങനത്തെ ഇഷ്യൂ എല്ലാം പല ക്യാമ്പസുകളിലും ഉണ്ട്. ഫറൂഖ് കോളേജിൽ ഇതുവരെ അങ്ങനത്തെ ഒരു ഇഷ്യൂ എവിടെയും ആരും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു പെൺകുട്ടി ആ ഇഷ്യൂമായിട്ട് മുന്നോട്ട് വന്നതായിട്ട് എനിക്കറിയില്ല. ഹോസ്റ്റലിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം ഐശ്വര്യയുടെ ആണെങ്കിലും ഫഖ്റുദ്ദീൻ ജിക്കാണെങ്കിലും ഇതിന് റെസ്പോണ്ട് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും റെസ്പോണ്ട് ചെയ്യാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഹോസ്റ്റലിന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് നിയന്ത്രണം ഇല്ലാതെ ഇതുപോലെ ഫ്രീഡം ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാനുള്ള അവസരം ഒരുക്കി കൊടുത്താലാണ് കൂടുതൽ ജീവിതത്തെ നേരിടാനും ഒരു പെൺകുട്ടിയെ അങ്ങനെയാണ് മോൾഡ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഈ പഠിക്കുന്ന കോളേജസ് മിക്സഡ് ഹോസ്റ്റൽ ആക്കിയാൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് നിങ്ങൾക്ക്? ആർക്ക് വേണമെങ്കിലും പ്രശ്നം? മിക്സഡ് ഹോസ്റ്റൽ മാത്രമാക്കണ്ട, ഒരു കോമൺ ടോയ്ലറ്റ് പോലെ എന്തിനാ രണ്ട് ടോയ്ലറ്റ്? അതെ, അങ്ങനെ ഒരു കാര്യം ഞാൻ ഈ ചർച്ചയില് നിരവധി തവണ കേട്ട കാര്യമാണ്, എങ്കിൽ പിന്നെ എന്തിനാ ബസ്സിൽ വേറെ സീറ്റ്, എങ്കിൽ പിന്നെ എന്തിനാ വേറെ ടോയ്ലറ്റ്. അത് അങ്ങേയറ്റത്തെ ഒരുതരം പിന്തിരിപ്പൻ ന്യായവാദമാണ്. സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ടോയ്ലറ്റ് കൊടുക്കുന്നതും സെപ്പറേറ്റ് സീറ്റ് കൊടുക്കുന്നതും പ്രൊട്ടക്ഷൻ അല്ല. ഈ സെപ്പറേഷൻ പല കാര്യങ്ങളിലുണ്ട്. ഈ പറഞ്ഞ പോലെ ബസ്സിലുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹോസ്റ്റലിന്റെ സ്പോർട്സിലുണ്ടല്ലോ, സ്പോർട്സിൽ ആണും പെണ്ണിനും മിക്സ് ചെയ്തിട്ട് ഒരു സ്പോർട്സ് നടത്താൻ പറ്റില്ല. കാരണം ശാരീരിക എണ്ണയിൽ വ്യത്യാസമുണ്ട്. ആണുങ്ങൾക്ക് ഹൈ ജമ്പ് നടത്തുന്ന പെണ്ണുങ്ങൾക്ക് നടത്താൻ പറ്റില്ല. അല്ല, വ്യത്യാസം നിലനിൽക്കുന്നു. അതോടൊപ്പം
അതോടൊപ്പം ഒന്നും കൂടെ ഇങ്ങനെ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്, പല കാര്യങ്ങളും നിൽക്കുന്നുണ്ട്. അതോടൊപ്പം നേരത്തെ പറഞ്ഞ ക്ലാസ് റൂം മാനേജ്മെന്റ് ഒരു വിഷയം വരുന്നത് എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഫറൂഖ് കോളേജിൽ നടന്ന സംഭവം ഇതുവരെ ഇല്ലാത്തൊരു സംഭവം, ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വരികയാണ്, ഇതുവരെ ഇല്ലാത്ത സംഭവം, കുട്ടികൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരിക്കുന്നു, അപ്പോൾ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന ഒരു എന്താണ് ക്ലാസ്സിൽ മുഴുവൻ ശ്രദ്ധ ആ ഭാഗത്തേക്ക് തിരിയും. സാധാരണ ഉണ്ടാവുന്ന, ഞാനൊരു അധ്യാപകനാണ്, അപൂർവമായിട്ട് എന്തെങ്കിലും കാണുമ്പോൾ ക്ലാസ്സിലെ മറ്റുള്ള കുട്ടികളുടെ മുഴുവൻ ശ്രദ്ധ അങ്ങോട്ട് വരും. ഇത്തരത്തിൽ ആണും പെണ്ണും അടുത്തടുത്ത് ഇരിക്കുമ്പോഴത്തേക്കും എത്തി നോക്കാൻ തോന്നുന്ന നമ്മുടെ മറ്റു കുട്ടികളുടെ സംസ്കാരത്തിനെ കുറിച്ചാണല്ലോ സാർ പറഞ്ഞത്. ആണും പെണ്ണും അടുത്തടുത്ത് ഇരിക്കുന്നത് കാണുമ്പോൾ മറ്റു കുട്ടികൾക്കെല്ലാം അങ്ങോട്ട് നോക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഇങ്ങനെ എന്തോ ഒരു പ്രത്യേക കാര്യമായി വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടല്ലേ, മറിച്ച് അതിനെ പോപ്പുലർ ആക്കുകയല്ലേ നമുക്ക് വേണ്ടത്. പോപ്പുലർ ആക്കുമ്പോഴുള്ള പ്രശ്നം നേരത്തെ സൂചിപ്പിച്ച പോലെ ആണും പെണ്ണും മിക്സ് ചെയ്തിരിക്കുന്നിടത്ത് അതിന് ഉണ്ടാവാൻ പോകുന്ന സംഭവം എന്തായാലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണും പെണ്ണും ഒരു ഓപ്പോസിറ്റ് സെക്ഷനിൽ ആകർഷണം ഉണ്ട് താനും, ഇല്ലാന്ന് സമ്മതിക്കാൻ പറ്റില്ലല്ലോ. ആണും പെണ്ണും തമ്മിൽ ആകർഷണം, അപ്പൊ ഒന്നിച്ചിരിക്കുമ്പോഴ് എന്തായാലും നമ്മുടെ ചിന്ത മറ്റൊരു വഴിയിലേ പോകും. തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ചിരുന്നാല് അവിടെ ജെൻഡർ ഈക്വാലിറ്റി ഉണ്ടാവുന്ന എങ്ങനെയാ തെളിയിക്കാം? ആ ചോദ്യത്തിലേക്ക് വരാം അതിന് മുമ്പ്, ഈ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് എന്ത് പറയും? അല്ല വേറൊരു കാര്യം, ഈ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച്, അതായത് ആണും പെണ്ണും അടുത്തടുത്തിരുന്നു കഴിഞ്ഞാൽ അവരുടെ മാനസികമായ അടുപ്പം ഉണ്ടാകും, ക്ലാസ്സിൽ ശ്രദ്ധിക്കും. അത് നേരത്തെ ഇവിടെ ഫക്രുദ്ദീൻ സാർ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, വിവേക നമുക്ക് അടുത്തിരിക്കുന്ന ആള്, നമുക്കൊരു കംഫർട്ട് ആയിട്ട് ഒരു സോൺ ഉണ്ട്, അടുത്തിരിക്കുന്ന ആള് ഏത് രീതിയിലുള്ള ആളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത് ഒരാളെ കപ്പാസിറ്റി. ഒരു കൗതുകത്തോടെ ചോദിച്ചോട്ടെ സാർ ഒരു കാര്യം, ഇപ്പൊ ഞാനിപ്പോ പ്രവീണോടൊപ്പം ഇരിക്കുന്നത് ഞാൻ വളരെ കംഫർട്ടബിൾ ആണ്. ഒരു നിമിഷം, അബ്ദുറഹ്മാൻ സാറ് പറഞ്ഞ് നിർത്തിയ കാര്യത്തിനെ കുറിച്ച്, അതായത് ഒരു ആണും പെണ്ണും അടുത്തടുത്ത് ഇരുന്നു കഴിഞ്ഞാൽ അതിന് മാനസികമായി അവർക്ക് അവിടെ അടുപ്പമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ക്ലാസ്സിൽ നിന്നും ശ്രദ്ധ മാറും ഒന്ന്, രണ്ട് മറ്റു കുട്ടികളുടെ ശ്രദ്ധ ഇതിലേക്ക് മാറും, ഈ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അശ്വിൻ അതിൽ എന്തോ പറയാൻ, ഈ സാറ് പറഞ്ഞത് ആണും പെണ്ണും അടുത്തിരുന്ന് കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും മനസ്സിലെന്തെങ്കിലും തോന്നുന്നത്, ഞാൻ പഠിച്ച കാലത്തൊക്കെ സാധാരണ എക്സാം എഴുതുന്ന സമയത്ത് പെൺകുട്ടികളാണ് എടുത്തിരിക്കാറുള്ളത്, ആ സമയത്തൊന്നും എന്റെ മനസ്സിൽ എക്സാം എഴുതുന്നതിനെ പറ്റിയാണ് വരാറുള്ളത്. ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഈ സാറ് പറഞ്ഞ പല കാര്യങ്ങളും ഒരു ഫ്യൂഡൽ മൈൻഡ് സെറ്റിന്റെ അവിടെ തന്നെ കിടക്കുന്നതിന് ഒരു പ്രശ്നമാണ്. എഡ്യൂക്കേഷൻ കിട്ടി ഒരുപാട് മുന്നോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഫസൽ ഗഫൂർ സാറിന്റെ ഈ സാറിന് ഈ കാര്യത്തിൽ സാറിന് മോഡേൺ വ്യത്യസ്തമായപ്പോഴാണെങ്കിലും ഒരു മോഡേൺ ആറ്റിറ്റ്യൂഡ് സാറിന് ഇല്ലാത്തതിന്റെ പ്രശ്നമുണ്ട്. ഇപ്പൊ സാർ ആദ്യം തന്നെ ഓരോന്നായിട്ട് പറഞ്ഞില്ല, സാർ ആദ്യം പറഞ്ഞ കാര്യം രണ്ടാം ക്ലാസ് തൊട്ട് നമ്മൾ മാറ്റിയിരുത്താൻ തുടങ്ങും. ഞാൻ മൂന്നാം ക്ലാസ് തൊട്ടാണ് എന്നെ എന്റെ സുഹൃത്തുക്കളെ ഈ ഷൈനിന്റെ കയ്യിൽ നിന്നൊക്കെ മാറ്റിയിരുത്തി. അന്നപ്പോ ഞാൻ ആദ്യമായിട്ട് എന്റെ ജെൻഡറിനെ പറ്റി ഞാൻ ആണാണെന്ന് മനസ്സിലായി. ഇത് ചെയ്തോ ടീച്ചർ, ആ ഞാൻ വീട്ടിൽ വാപ്പാനോട് വന്ന് വാപ്പ ചോദിച്ചു, വാപ്പയുടെ നമ്മുടെ സമൂഹം ഇങ്ങനെയൊക്കെയാണ് നീ മൈൻഡ് ചെയ്യണമെന്ന്. ഇങ്ങനെയാണ് ഓരോ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ നിങ്ങൾ ഫറൂഖ് കോളേജിലോ അല്ലെങ്കിൽ ഞാൻ പഠിച്ച ക്രിസ്ത്യൻ കോളേജൊന്നും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കണമെന്ന് ഫത്വ വെക്കാനും ഞങ്ങൾ ആരും പറയുന്നില്ല. ഞങ്ങൾ പറയുന്നത് എന്താ, ഞാൻ എന്റെ ഒരു ഫ്രണ്ട് സുഹൃത്തിന്റെ അടുത്താണ് കംഫർട്ടബിൾ എങ്കിൽ ഞാൻ അവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം ഉണ്ടാകുന്നത്? രണ്ട്, നേരത്തെ പ്രവീൺ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മൾ ഇതിനൊക്കെ കൂട്ടിലിട്ട് വെക്കുന്നുണ്ട് ഒരു കൗതുകം. ഞാൻ പറഞ്ഞത് ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ജെ എൻ യു നമ്മുടെ ഗംഗാധാബയിലൊക്കെ പോയ സമയത്ത് ആമ്പിള്ളയും പിള്ളേ ഇരിക്കുകയും സംസാരിക്കുകയും ഒരുമിച്ച് സിഗരറ്റ് വലിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ അത് നോക്കാൻ പോകില്ല, ഞങ്ങളൊക്കെ യൂസ്ഡ് ആണ്. ഇത് ഇല്ലാത്ത കേരളത്തിൽ മലയാളി വന്ന് ഒരു തരം മലയാളിനെ ഞങ്ങൾ ഡൽഹി ഞങ്ങൾ തിരിച്ചറിയാതെയോ? ഒരു അത്യാവശ്യം കുറച്ച് കയറ്റി ബസ്സം ധരിച്ച പെമ്പിള്ളേ കണ്ട ഇങ്ങനെ നോക്കും. പിന്നെ രണ്ട്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി അടുത്തിരുന്ന് ഇടമാകുന്നതാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ക്യാമറ വെച്ചുകൊണ്ട്. ഇതാണ്ട, അപ്പൊ നിങ്ങൾ ഈ പഠിപ്പിച്ചു വിടുന്ന വിദ്യാർത്ഥികളുടെ മാനസിക സ്ഥിതി ഇങ്ങനെ ആവുന്നത് നിങ്ങളൊക്കെ പഠിപ്പിക്കുന്നുള്ള വൈകല്യം കൊണ്ടാ. ആ വൈകല്യം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള ഇന്റർവെൻഷൻസ് ഞങ്ങളൊക്കെ നടത്തുന്നത്. ഒരു കാര്യം കൂടെ ഫക്രുദ്ദീൻ, വളരെ നല്ല കയ്യിൽ കിട്ടിയ ഒരു പോയിന്റ് തന്നെയായിരുന്നു. എങ്കിലും ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, അപ്പം ഈ ഒരു വൈകല്യം അല്ലെങ്കിൽ ഇത്രയും ഒരു ഇങ്ങനെ ഒരു കാഴ്ചപ്പാടോടെ കാണുന്ന ഒരു കാര്യത്തിന് ആ ഒരു കാഴ്ചപ്പാടിനെ മാറ്റണം എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു തീവ്രതയിലേക്ക് പോകുമ്പോൾ ഇപ്പൊ നമ്മള് ഒരു കിസ് ഓഫ് ലവിന്റെ വീണ്ടും ഇങ്ങനെ പൊങ്ങി വരുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പൊ ആ ഒരു തീവ്രതയിലേക്ക് ഇത് പോകാനുള്ള ചാൻസസ് ഉണ്ടോ എന്നും കൂടെ ഒരു ചോദ്യം. ഈ തീവ്രതയിലേക്ക് പോകുന്ന പറയുമ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും അതിവൈകാരികമായിട്ട് പിന്നെ എന്താ പറയാ പ്രതികരിക്കാൻ നിൽക്കരുത്. ഇപ്പം കിസ് ഓഫ് ലവിന്റെ കാര്യം, ഈ കിസ്
ഓഫ് ലവ് ആയിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷൻ ആദ്യം ഒരു ടെലിവിഷൻ ഡിബേറ്റ് വന്നപ്പോൾ എന്റെ ഐ ബി പി സുഹൃത്ത് സുഹൃത്ത് ഒരു യുവമോർച്ച നേതാവ് ഞാനും കൂടി ഒരുമിച്ച് ഡിസ്കഷൻ ഡിസ്കഷൻ ഉണ്ടായത്. അന്ന് എന്താ പ്രോബ്ലം, കോഴിക്കോട് ഡൗൺ ടൗൺ ഹോട്ടലിൽ ഇങ്ങനെ സംഭവം നടക്കുന്നു എന്ന് കേട്ടിട്ട് ഇവർ അടിച്ചു പൊളിച്ചു, ഇവർക്ക് അവിടെ നിരാഹാരം ഇരിക്കുകയായിരുന്നു. അങ്ങനെ നിരാഹാരം ഇരുന്ന് ഞങ്ങൾ പോലും സപ്പോർട്ട് ചെയ്യായിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ അതിശക്തമായിട്ട് അന്ന് സുധീരന് തോന്നു കാണിച്ചത്? കാരണം അതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് മുക്കത്ത് നമ്മൾ ഒരു വിവേകത്തോട് കൂടി വേണം ഇടപെടാം. വിവേകത്തിനുള്ള വര വരയ്ക്കുന്നത് അത് നമ്മൾ നമ്മുടെ പ്രതികരണത്തിന്റെ രീതിയിലാണ്. ഇപ്പൊ കിസ് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ള മൂവ്മെന്റ്, കിസ് ഓഫ് ലവ് എന്ന് പറയുമ്പോൾ ഇത്ര ആഘോഷിച്ച് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമോ? ഇത്ര ആഘോഷിച്ച് അതിനെ പ്രതിരോധിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നല്ലോ. അതങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത്തരത്തില് കേരളം നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരു ബെഞ്ചിൽ ഇരിക്കുന്നത് കണ്ടാൽ ക്ലാസ് മുഴുവനും അങ്ങോട്ട് ശ്രദ്ധിക്കും. ഒന്ന്, രണ്ട്, ആൺകുട്ടിയും പെൺകുട്ടിയും അടുത്തടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് മാനസികമായ ഒരു അടുപ്പം തോന്നുന്നത് കൊണ്ട് തന്നെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ വേണ്ടി കഴിയില്ല. ഒരു അധ്യാപികയായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എങ്ങനെ പ്രതികരിക്കുന്നു? ഒന്ന്, രണ്ട്, ഇത്തരത്തിൽ ഇരിക്കുന്നവരെ എത്തി നോക്കുന്ന രീതിയിൽ ഒരു കൂട്ടം ഞരമ്പന്മാരെ, ഞരമ്പ് രോഗികളെ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് നിയന്ത്രണങ്ങൾ മാറുന്നുണ്ടോ കേരളത്തിൽ? കേരളത്തിന്റെ ഒരു അടഞ്ഞ മനസ്സാണ്, വളരെ കപടമായിട്ടുള്ള ഒരു സദാചാരം കേരളം എപ്പോഴും മാധവിക്കുട്ടി എന്താണ് കരിമ്പടം സദാചാരം എന്ന കരിമ്പടം പുതച്ച മുത്തശ്ശി എന്ന് സമൂഹത്തെ വിളിക്കുന്നുണ്ട്. കൃത്യമായിട്ട് അത് തന്നെയാണ്, അത് കാവട്ടിയുണ്ട് അതിനകത്ത്. വാസ്തവത്തിൽ എന്താണ്, ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതോ കൊണ്ടോ ഒന്നും സംഭവിക്കില്ല എന്നും പരസ്പരം ബഹുമാനിക്കുകയാണ് വേണ്ടത്, അംഗീകരിക്കുകയാണ് വേണ്ടത് തുടങ്ങിയുള്ള ആ ഒരു ചിന്താഗതി വളർത്തുന്ന വിദ്യാഭ്യാസമല്ല. ഈ വിദ്യാഭ്യാസത്തിന്റെ ഉള്ളടക്കത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് ചെറിയ ക്ലാസ് മുതൽ തന്നെ നമ്മൾ മാറ്റിയിരുത്തലും മാത്രമല്ല, നമ്മൾ പഠിപ്പിക്കുന്നത് ക്ലാസ് മുറിക്കുള്ളിലും വീടിനകത്തും എല്ലാം പഠിപ്പിക്കുന്നത് നീ കുറച്ച് താഴെയാണ്, നീ മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്, നിനക്ക് എത്ര ദൂരം പോകാം, നിനക്ക് ഏത് സമയം വരെ പോകാം. ഇതാണ് വളർന്നു വന്ന്, ഇപ്പൊ നേരത്തെ പിന്നെ ഐശ്വര്യ പറഞ്ഞതുപോലെ 75 വർഷം മുമ്പുള്ള അതേ സ്ത്രീ ആയിരിക്കണം, അതേ ചലനമായിരിക്കണം ഇപ്പോഴും, അതേ സ്ത്രീ പുരുഷ ബന്ധമായിരിക്കണം ഇപ്പോഴും എന്ന് അടിച്ചേൽപ്പിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുപാടുമുള്ളത്. ഒന്ന്, നമ്മുടെ ഈ വിദ്യാഭ്യാസത്തിന്റെ രീതി തന്നെ മാറ്റം വരുത്തേണ്ടതുണ്ട്. മറ്റൊന്നൊരു ആരോഗ്യകരമായ ഒരു ആൺപെൺ ബന്ധം എങ്ങനെയാണ് ഉണ്ടാവുക? ഇത് പലർക്കും ഒരു കൗതുകമാണ്, ഒരു നിഗൂഢതയാണ്, സ്ത്രീയെ കുറിച്ച് അറിയാനായിട്ടൊരു നിഗൂഢതയുണ്ട്. അതുകൊണ്ട് അതാണ് അതുകൊണ്ട് തന്നെ എന്താണ് മറ്റു തരത്തിലുള്ള സൈറ്റുകളും പോർണോ സൈറ്റുകളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് കിട്ടുകയാണ്. ഞാനെപ്പോഴും പലപ്പോഴും പറയാറുണ്ടായിരുന്നു, 8-ാം ക്ലാസ്സിലെ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന അധ്യായം ഇന്ന് എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അന്ന് എടുക്കില്ലായിരുന്നു. കാരണം ഇത് എടുക്കാനുള്ള വിശദീകരിക്കാനുള്ള ധൈര്യം ടീച്ചർക്കില്ല. പ്രൊഫസർ അബ്ദുറഹ്മൻ, താങ്കൾക്ക് അതിനോട് പ്രതികരിക്കാം. അതിനു മുമ്പ് എന്റെ ഒരു ചെറിയ സംശയം ടീച്ചർ അവിടെ പറഞ്ഞ ആ വാക്കിനെ കൂടെ എടുത്തുകൊണ്ട്, അതായത് കേരളത്തിൽ നമ്മുടെ ചെറുപ്പകാലം മുതലേ താങ്കൾ ഏതാണ്ട് ഒരു കുറച്ച് വർഷങ്ങളോടുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി, പരമ്പരാഗതമായി നമ്മൾ കുട്ടികളെ തിരിച്ചിരുത്തുന്നു. പ്രകൃതിയുടെ 3-ാം ക്ലാസ്സിലാണ് തിരിച്ചത്, അതിനു മുമ്പും അതിനുശേഷവും തിരിച്ചിരുത്തുന്ന ആൾക്കാരുണ്ട്. കുട്ടികളെ നമ്മള് വേർതിരിച്ചിരുത്തുന്നു, രണ്ട് കോളംസിലാക്കിയിട്ട് ക്ലാസ്സിനുള്ളിൽ ഇരുത്തുന്നു, പലയിടത്തും നമ്മൾ വേലിക്കെട്ടുകൾ വരയ്ക്കുന്നു. ഇത് കാലിക്കട്ട് ഫറൂഖ് കോളേജിലൊന്നുമല്ല, തിരുവനന്തപുരത്തെ നാഷണൽ കോളേജ് പോലുള്ള കോളേജുകളിൽ ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇത്തരത്തിൽ സദാചാരം പഠിപ്പിക്കുന്ന അതേ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പോൺ സൈറ്റുകളുടെ ഉപയോഗം നടക്കുന്നത് എന്നുള്ള പഠനം പുറത്തു വന്നിട്ട് ഏതാനും മാസങ്ങളായിട്ടേ ഉള്ളൂ. ഈ സദാചാരം ഇങ്ങനല്ല സദാചാരം പഠിപ്പിക്കേണ്ടത് എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമല്ലേ അത്? അതെ, ആൺപെൺ സെപ്പറേറ്റ് ഇരിക്കുന്നത് ഞാൻ കേരളത്തിന്റെ മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചത് ഇന്ത്യയിലും മിക്ക സ്ഥലങ്ങളിലും. അപ്പോൾ എന്റെ ചോദ്യം, ഇന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും ഉണ്ട് എന്നുള്ളത് അത് ശരിയാവുന്നതാണോ എന്നുള്ളത് ശരിയാണ്. പെണ്ണുങ്ങളെ അടിച്ചമർത്തുന്നു എന്ന് പറയും ശരിയല്ല. കേരളത്തിൽ ഇപ്പൊ കലാലയങ്ങളിൽ പ്രൊഫഷണൽ കോളേജിലടക്കം 70%ത്തിലധികവും പെൺകുട്ടികളാണ് പഠിക്കുന്നത്. അത് മാത്രമല്ല, ഹയർ എഡ്യൂക്കേഷനിൽ ഇപ്പൊ മുൻപന്തിയിൽ നിൽക്കുന്നതും പെൺകുട്ടികളാണ്, ആൺകുട്ടികളൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പോ ഹയർ എഡ്യൂക്കേഷനിൽ പറയുമ്പോൾ കോളേജ് അധ്യാപകരായി വരുന്നത് അധികവും ഇപ്പൊ പെൺകുട്ടികളാണ്. അതേസമയത്ത് അവരുടെ ഹസ്ബൻഡൊക്കെ ചിലപ്പോൾ എൽ ഡി ക്ലർക്കോ അല്ലെങ്കിൽ താഴെയുള്ള ആൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ പുറകു പോയിക്കാം. അപ്പൊ പെൺകുട്ടികൾ അടിച്ചമർത്തു എന്ന രീതിയല്ല, ഇത് സെപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് പെൺകുട്ടികൾ താഴേക്ക് പോയിട്ടില്ല. ശരിയായിക്കോട്ടെ, എന്റെ ചോദ്യം അപ്പോഴും രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഞാൻ നേരത്തെ ചോദിച്ച അതേ കാര്യം തന്നെ, ഈ രീതിയിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നമ്മൾ തെറ്റിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇവരെ അകറ്റിയിരുത്തി പഠിപ്പിക്കുന്നത്. ഇതേ തെറ്റിൽ നിന്ന് മാറ്റിയിരുത്താൻ അടക്കിയിരുത്തി സദാചാരം പഠിപ്പിക്കുന്ന ഇതേ കേരളത്തിലാണ് പോൺ സൈറ്റുകളിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ എത്തി നോക്കുന്നത് എന്നുള്ള പഠനങ്ങൾ പുറത്തു വരുന്നു. അതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കണം? ഇതിനെ ഒന്ന് നമ്മൾ ഇൻഡക്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കണക്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയല്ല സദാചാരം പഠിപ്പിക്കേണ്ടത് എന്നുള്ളതല്ലേ അവിടെ വ്യക്തമാകുന്നത്? ഒന്ന്. രണ്ട്, കേരളത്തിന്റെ കാര്യം മാത്രം എടുത്തു പറഞ്ഞാൽ ആണിനും പെണ്ണിനും വ്യത്യസ്ത സീറ്റുകളിൽ മാത്രമേ ബസ്സിൽ ഇരിക്കാവൂന്നുള്ളത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമാണ് ലോകത്തിലുള്ള നിയമം. തോന്നുന്നു നോർത്ത് ഇന്ത്യയിലൊന്നും പ്രശ്നമില്ല. നോർത്ത് ഇന്ത്യയിൽ
ഡൽഹിയിലൊന്നും പ്രശ്നമല്ല, സ്ത്രീകൾക്ക് സെപ്പറേറ്റ് എല്ലായിടത്തും ഉണ്ട്, ബസ്സിലുണ്ട്. ിന്റെ പിന്നാലെ പോകുമ്പോ പ്രശ്നം എന്താണ്ട് ബാലുശ്ശേരി, ഇതൊക്കെ പറയാൻ പറ്റില്ലല്ലോ. കണ്ണാടി പോയിന്ന് ബാലുശ്ശേരി 7 കിലോമീറ്റർ, ഞങ്ങൾ ആണുങ്ങൾ മുന്നേ ജീപ്പിൽ ഇത് എങ്ങനെ ഇരുന്നാ പോലും, ഇതുവരെ ഒരു പീഡനം ഉണ്ടായിട്ടില്ല. അതല്ല ഇവര് ഈ ഫഹൂക്ക് ഏരിയയിൽ സംഭവിക്കില്ല, അവിടെ അത്യാവശ്യം ചോദ്യങ്ങളൊക്കെ നടക്കാൻ എനിക്കറിയാം. നമുക്കറിയാം യൂണിവേഴ്സിറ്റിയുടെ പല റൂൾസും UGC പല റൂൾസിലും പറയുന്നുണ്ട്, ഗേൾസിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റൂം വേണം, ലേഡീസ് റൂം നമ്മുടെ കോളേജിലൊക്കെ ഉണ്ട്, സ്പെഷ്യൽ സോൺ ഉണ്ട്, യൂണിവേഴ്സിറ്റിയുടെ റൂൾസ് പ്രകാരം സ്പെഷ്യൽ സോൺസ് ഉണ്ട്. അല്ല, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞ സംഭവമേ ഉദിക്കുന്നില്ല, സംഭവമേ വരുന്നില്ല. സ്പെസിഫിക് വിഷയത്തിനെ കുറിച്ച് ഗേൾസിന് പ്രത്യേകിച്ചുള്ള ലേഡീസ് റൂം ആകാം, ബോയ്സിന് പ്രത്യേകിച്ച് അവർക്കുമുള്ള റൂം ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം അവർ തിരഞ്ഞെടുക്കുന്നുണ്ടോ എങ്കിൽ, അവർ വളരെ സുഹൃത്തുക്കളായി ഇരുന്ന് പോകുന്നുണ്ടെങ്കിൽ അത് ക്ലാസ് റൂം ആണെന്നുണ്ടെങ്കിൽ. ഫറൂഖ് കോളേജ് എന്നുള്ള പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ട് ആയതുകൊണ്ട് പറയാണ്, ഫറൂഖ് കോളേജിൽ അങ്ങനെ ഒരു ഇഷ്യൂ എവിടെ പുറത്ത് നിങ്ങളൊന്ന് ഇറങ്ങി, നിങ്ങൾ ഫറൂഖ് കോളേജിൽ ഈ ക്യാമറ എടുത്തൊന്ന് ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും പല ഭാഗങ്ങൾ പിന്നെ മിക്സ് ചെയ്തിട്ടിരിക്കുന്ന അത് എനിക്ക് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. സസ്പെൻഷൻ എന്നുള്ള വിഷയം, അവിടെ 8 കുട്ടികളോളം അങ്ങനെ പോയിരുന്നു. അവരോട് വിശദീകരണം ചോദിച്ചപ്പോ പ്രിൻസിപ്പാൾ വിളിച്ചു വരുത്തി, ഇവര് മീഡിയന്റെ മുന്നിൽ ഇവരോട് പാരന്റ്സിനെ കൊണ്ടുവരാൻ പറഞ്ഞു. അതിൽ 8 പേര് പാരന്റ്സിനെ കൊണ്ടുവന്നു, 9-ാമത്തെ ആള് വന്നില്ല. അതിനിടയിലുള്ള ഇഷ്യൂ ഞാൻ പറയട്ടെ, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ പറയട്ടെ. അതില് ആ ഒരു കുട്ടി എന്താ ചെയ്തത്, ഇല്ലാത്തൊരു വിഷയത്തിന് ഇപ്പൊ ഇവിടെ ഈ ഒരു ഡിസ്കഷൻ വന്നല്ലോ, ഫറൂഖ് കോളേജിൽ അങ്ങനെ വിഷയം നടക്കാത്ത പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു വിഷയം മാധ്യമത്തിന്റെ മുന്നിൽ ഫറൂഖ് കോളേജിനെതിരെ വരുമ്പോ സ്വാഭാവികമായിട്ടും അവിടെയുള്ള മാനേജ്മെന്റും പ്രിൻസിപ്പാളും അടക്കമുള്ളവര് കുട്ടിയോട് വിശദീകരണം ചോദിക്കും, കുട്ടി വിശദീകരണം നൽകുന്നു. ആ കുട്ടി അല്ല, ആ കുട്ടിയെ പ്രിൻസിപ്പാള് പാരന്റ്സിന്റെയും മാനേജ്മെന്റിന്റെയും ശുപാർശ പ്രകാരം സസ്പെൻഡ് ചെയ്യുന്നു. സസ്പെൻഡ് ചെയ്തപ്പോ ഈ കുട്ടി ഇന്റേണൽ മാർക്സ്, എനിക്ക് ഇന്റേണൽ എക്സാം നടക്കുന്നുണ്ട്, മാർക്കിന്റെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കോടതിയിൽ പോകുന്നത്. കോടതി 1 മാസത്തേക്ക് കുട്ടിയെ തിരിച്ചെടുക്കാൻ വേണ്ടി പറയുന്നു, അത്രേ ഉള്ളൂ. അവിടെ വീണ്ടും കോളേജ് എന്ത് പറയുന്നു, ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് കേൾക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് കോടതിയിൽ പോകുന്നു. ഇതല്ലാതെ ഇതിനപ്പുറത്തേക്ക് അവിടെ ഒരു സസ്പെൻഷൻ എന്ന് പറഞ്ഞത് ആ കുട്ടി ആ കോളേജിന്റെ ഒരു പിന്നെ എന്താ പറയുക, നമ്മൾ ആ കോളേജിന്റെ ഇതുവരെയുള്ള അത്ര ആ പ്രകീർത്തിയെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ആക്ഷൻ നടന്നിരുന്നു. ഒരു ബെഞ്ചിന്ന് മാറ്റിയിരുത്തിയതിന് പാരന്റ്സിനെ വിളിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിന് വേണ്ടിയിട്ടല്ല വിളിപ്പിച്ചത്. കോളേജിന്റെ മാനഹാനി, കോളേജിന് അതുവരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇതുണ്ട്, അത് പുറം ലോകത്തേക്ക് വേറൊരു വിഷയത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത ഒരു വിഷയത്തിൽ പുറത്തേക്ക് വരുമ്പോ ആ ഒരു കോളേജിന്റെ ഡെസിഗ്നേഷൻ എന്ന് പറയുന്ന ആ ഒരു കോളേജിന്റെ. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അവിടെ ചോദിക്കാനുള്ളത്. ഒന്ന്, ഇപ്പൊ പറഞ്ഞതുപോലെ അടുത്തടുത്തിരിക്കുന്ന കുട്ടികൾ, ഓക്കെ, ആ കുട്ടികളെ മാറിയിരിക്കാൻ വേണ്ടി പറയുന്നു, മാറിയിരിക്കാൻ വേണ്ടി നിർബന്ധിച്ചപ്പോഴത്തേക്കും ആ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു അല്ലെ, ഇതാണല്ലോ തെറ്റുണ്ടെങ്കിൽ തിരുത്താം, പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. ഈ പുറത്തേക്ക് ഇറങ്ങിപ്പോയ കുട്ടികളോട് വിശദീകരണമല്ല, മാപ്പ് എഴുതി കൊടുക്കാൻ വേണ്ടി പറയുന്നു. അതെ, എനിക്ക് ഒരു അല്ലല്ല, ഇവര് മാപ്പ് കൊടുത്തു എന്നാണ് അറിയാൻ, ഓക്കെ അത് എന്താണെങ്കിലും എന്തുകൊണ്ടാണ്, എനിക്ക് വളരെ ഒരു സിമ്പിളായ ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഈ കുട്ടികളുടെ പേരന്റ്സിനെ കൊണ്ടുവരാൻ പറയുന്നത്? കോളേജിനെ പറ്റി, കോളേജിന്റെ റെപ്യൂട്ടേഷനെ സംബന്ധിച്ചിട്ട് ഒരു ഇഷ്യൂ ആണിത്. പുറത്ത് മാധ്യമങ്ങൾ നിങ്ങൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, ഒരിക്കലും നടക്കാത്ത ഒരു സംഭവത്തിനെ കുറിച്ച് പലരും കോളേജിനെ പറ്റി തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ, അത് ഒരിക്കലും പുറം ലോകം അറിയാ, അത് ക്ലാസ് റൂമിൽ കഴിയേണ്ട ഇഷ്യൂ ആയിരുന്നു, കോളേജിനകത്ത് കഴിയേണ്ട ഇഷ്യൂ ആയിരുന്നു. കോളേജിന് ഇത്രയധികം മലബാറിൽ ഇത്രയധികം സംഭാവന ചെയ്ത വേറൊരു കോളേജ് എവിടെയാ ഉള്ളത്? ന്യൂനപക്ഷങ്ങൾക്ക് ഇത്രയധികം അവസരങ്ങൾ കൊടുക്കുകയും പിന്നെ ഒരുപാട് മുന്നേറ്റങ്ങൾ പല രീതിയിൽ ഇന്റർ ഇതിലെല്ലാം കഴിഞ്ഞ വർഷം ആരും ജേതാക്കൾ മലബാർ.
ആ ഒരു കോളേജിന്റെ റെപ്യൂട്ടേഷനെ സംബന്ധിക്കുന്ന ഒരു വിഷയമാണിത്. അല്ലാതെ പുറത്ത് ഒരുമിച്ചിരുന്നത് മലബാറില് ഒന്ന് ചെറിയ സെന്റൻസ്, മലബാറില് ആദ്യമായിട്ട് എല്ലാ വിവാദപ്പെട്ട ആളുകൾ, ദളിത് വിവാദപ്പെട്ട ആളുകൾ ഉൾപ്പെടെ എല്ലാവർക്കും ഒരുമിച്ച് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായി കൊടുത്ത മലബാർ ക്രിസ്ത്യൻ കോളേജാണ്. അടുത്ത കാലഘട്ടത്തിൽ ഫറൂഖ് കോളേജ് പല മേഖലയിലും കയറി വന്നിട്ടുണ്ട്. അതിന് മുമ്പ് മലബാർ ക്രിസ്ത്യൻ കോളേജ് മറ്റേന്നു ഇൻഡസ്ട്രോണ് മുന്നിട്ട് വന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു ഇൻഡസ്ട്രോൺ ആണെങ്കിലും പരീക്ഷാ വിജയങ്ങൾ ഫറൂഖ് കോളേജ് മികച്ച പ്രകടനമാണ്. പക്ഷെ പ്രശ്നം എന്താണ് കിടക്കുക, അതിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കൊരു മദ്രസ പോലുള്ള അന്തരീക്ഷം ഒരു മദ്രസ പോലെയുള്ള ഒരു വല്ലാതെ ഒരു വല്ലാത്തൊരു പേടി ഇന്റേണലൈസ് ചെയ്യപ്പെട്ട ഒരു അവസ്ഥ ഉണ്ട്. ഞാനിപ്പോ അവിടെ പോയത് ഫറൂഖ് കോളേജിൽ മുബാറക് പാഷ എന്ന് പറഞ്ഞ മലബാർ ഒരു പക്ഷേ കേരളം കണ്ട ഏറ്റവും നല്ല പ്രിൻസിപ്പൾ ഉണ്ടായിരുന്ന സമയത്താണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്, ഈ സഗ്രിഗേഷൻ ഈ ക്യാന്റീനിലുള്ള. അപ്പൊ ക്രിസ്ത്യൻ കോളേജിൽ ഇങ്ങനെയല്ല. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാറിനോട് സഭക്കുതിന് എങ്ങനെയാണ് പ്രശ്നം, അത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ വേണ്ടതാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഈ കോളേജിന്റെ അന്തരീക്ഷം എങ്ങനെയാണ്. സാർ എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു ഇവിടെ എന്താണ് സംഭവിച്ചത്. സാറിനെ പോലെയുള്ള കാര്യം ഒരു യാഥാർത്ഥ്യ ബോധം, ഒരു മോഡേണിറ്റി മനസ്സിലുള്ള മോഡേൺ ആയിട്ടുള്ള ഒരു മനുഷ്യനെ മാറ്റിക്കൊണ്ട് ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് മോഡേണിറ്റി കൂടിപ്പോയത് അദ്ദേഹത്തെ ഒരു ദിവസം സുപ്രഭാത് തട്ടി കന്നിര് ഏതോ ഒരാളെപ്പെടുത്തി മുനിസിപ്പളാക്കി. അതിന്റെ ദുര്യോഗമാണ് എനിക്ക് വരാനുള്ളത്. കോളേജിൽ നടന്ന സംഭവം തന്നെയാണ് വീണ്ടും അത്. ഈ പറഞ്ഞതുപോലെ ഈ വിദ്യാർത്ഥിക്ക് ഇങ്ങനെ ക്ലാസ് നിന്ന് മാറിയിരിക്കാൻ പറഞ്ഞു, ഇരുന്നില്ല ഇരുന്നില്ല മാത്രമല്ല ധിക്കാരപൂർവ്വം ക്ലാസ് ഇറങ്ങിപ്പോയത്. കോളേജുകളിലൊക്കെ സാധാരണ ഇത്തരം കുട്ടികൾക്കുള്ള പരാതികൾ കേൾക്കാൻ ഒരു പരാതി പരിഹാര സെല്ലുണ്ട്. ആ പരാതി പരിഹാര സെല്ലിൽ നമുക്ക് പരാതി സമർപ്പിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നടക്കുന്നില്ല പ്രിൻസിപ്പളുടെ അടുത്ത് പോകാം, യൂണിവേഴ്സിറ്റി പോകാം. ഇത്തരം പരിഹാര മാർഗങ്ങളൊന്നും ഈ വിദ്യാർത്ഥി തേടാതെ നേരെ മാധ്യമങ്ങളിലും, ഈ കുട്ടി പറഞ്ഞാൽ ശരി, മാധ്യമങ്ങളിലും മറ്റുമൊക്കെ വാർത്ത വന്ന് കോളേജിനെ അപലപിക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയി എത്തിക്കൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ ആക്ഷൻ. ഇത്രയും മാധ്യമങ്ങൾ വികസിച്ച, ഇത്രയും ഓപ്പണായി കാര്യങ്ങൾ നടക്കുന്ന, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചെറിയ കാര്യങ്ങൾ പോലും അപ്പൊ തന്നെ ആൾക്കാർ ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഇതൊന്നും മാധ്യമങ്ങളിൽ വരരുത്, മാധ്യമങ്ങളിൽ വന്നാൽ ഞങ്ങളുടെ അഭിമാനം ഇടിഞ്ഞു വീഴുന്നു, അതുകൊണ്ട് ഞങ്ങൾ കുട്ടിയെ പുറത്താക്കും എന്നൊക്കെ പറയുന്നത്. വന്നു എന്നിട്ട് അതിനെ പറ്റി അന്വേഷിക്കാൻ മാധ്യമങ്ങൾ ഏതെങ്കിലും ഒരു ചാനല് അവിടെ പോയിട്ട് ആ ഒരു സംഭവം അന്വേഷിക്കാൻ അകത്ത് കയറി തീർച്ചയായിട്ടും. ഇവിടെയുള്ള ഈ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നമ്മളോടൊപ്പമുള്ള ഇവര് ഫറൂഖ് കോളേജിൽ നിന്നുമുള്ളവരല്ല, ഇവര് മറ്റ് കോളേജിലുള്ളവരാണ്. അപ്പൊ അവരുടെ അഭിപ്രായം കൂടി നമുക്ക് ഇതിനകത്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഈ സാർ പറഞ്ഞ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, അതായത് തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു പെൺകുട്ടി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ഇതുവരെ വന്നിട്ടുണ്ടോ താങ്കൾക്ക്? എന്റെ പേര് ഷാരോൺ മൻസൂർ, ഞാൻ ഇടവേ നിന്നുമായിരുന്നു. ഞാൻ ഐ എം കെ എൽ എം ബി എ വിദ്യാർത്ഥിയാണ്. സാറെ ഇവിടെ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ആണും പെണ്ണും കൂടെ അടുത്തിരുന്നാൽ പല അട്രാക്ഷനും തോന്നും, അത് കാരണം പഠിത്തത്തിൽ നിന്ന് ശ്രദ്ധ പോകുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ, ട്രാൻസെക്ഷൽ ഈ കാറ്റഗറീസിലുള്ളത് ലീഗലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമുക്കിപ്പോൾ വരുന്നത്. അതായത് ആണിനെ പെണ്ണിനെ പെണ്ണിനെയും വിവാഹം കഴിക്കാം. സാറ് ഈ പറഞ്ഞതുപോലെ ആണും പെണ്ണും കൂടെ അടുത്തിരിക്കുമ്പോൾ അട്രാക്ഷൻ തോന്നും എന്നുള്ള കാരണത്താൽ മാറ്റിയിരുന്നാൽ ഭാവിയിൽ പെണ്ണിനും പെണ്ണിനും ആണിനും ആണിനും കൂടെ അടുത്തിരിക്കാൻ വയ്യാത്തൊരു അവസ്ഥ വരും. അതൊരു വളരെ പ്രസക്തമായ ഒരു പോയിന്റാണ്. എന്റെ ചോദ്യം, ഇങ്ങനെ വരുന്ന ഒരു ട്രാൻസ്ജെൻഡർ ആൾക്കാരെയോ അതല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ ഗേ വരുന്ന ആൾക്കാരെയോ നമ്മൾ എവിടെ ഇരുത്തും? അങ്ങനെ ഒരു ഇതുവരെ അങ്ങനെ സംഭവിച്ചില്ല. വരാൻ പോകുന്ന ഒരു കാര്യത്തെ കുറിച്ച് അവർക്ക് അനുകൂലമായിക്കൊണ്ട്, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും അനുകൂലമായിക്കൊണ്ടുള്ള നയങ്ങൾ കൊണ്ടുവന്നത് കേരള സംസ്ഥാനത്തിലാണ്. ട്രാൻസ്ജെൻഡർ പോളിസി കഴിഞ്ഞ വീക്കാണ് റിലീസ് ആയത്. കഴിഞ്ഞ വീക്കിൽ റിലീസ് ചെയ്തു. അവിടെ നമ്മൾ എവിടെ ഇരുന്നു? പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് നമ്മുടെ ക്യാമ്പസുകളൊന്നും അങ്ങനെ ഒന്നുമില്ല. ഞങ്ങളാണ് വരാം ഇല്ലാത്തൊരു കാര്യത്തെ കുറിച്ച് അല്ല, ഇല്ലാത്തവരല്ല. സിഇടി ആണ് ട്രാൻസ്ജെൻഡർ സർവേ ഡിജിറ്റലൈസ് ചെയ്തത്. കേരളത്തിൽ അന്ന് ട്രാൻസ്ജെൻഡർ സർവേ സിഇടിയിലെ സ്റ്റുഡൻസും ഐസോയിലെ സ്റ്റുഡൻസും അങ്ങനെ കുറെ സ്റ്റുഡൻസ് ചേർന്നാണ് ഡിജിറ്റലൈസ് ചെയ്തത്. അതില് 4000 ട്രാൻസ്ജെൻഡേഴ്സിനെ നേരിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അല്ലാതെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച് കേരളത്തില് 20,000 പേരും ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, കോളേജുകളിലായാലും സൊസൈറ്റിയിലായാലും. നേരത്തെ ഉണ്ടായ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ,
ഏതാണ് ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഒരു കൺട്രോളും ഇല്ലാതെ എല്ലാവരും എത്തി നോക്കുന്നു അങ്ങനെ ഞരമ്പ് രോഗികൾ നമ്മുടെ ക്ലാസ് റൂമിനകത്തുണ്ടോ എന്ന് സംശയിക്കണമെന്ന്. ഇവിടെ നേരത്തെ ഫക്രുദ്ദീൻ സാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു വിദ്യാഭ്യാസം നമ്മളിപ്പോ കോ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നുണ്ട്. ആ ഒരു കോ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എനിക്ക് വിവേകപരമായിട്ട് എന്റെ അടുത്ത് ഇരിക്കുന്ന ആള് എനിക്ക് കംഫർട്ട് ആണെങ്കിൽ ഇരുന്നോട്ടെ, എനിക്ക് എന്തോ ഒരു പ്രശ്നം. ഇപ്പൊ ശാസ്ത്രപരമായിട്ട് തന്നെ നമ്മുടെ ആ ഒരു പ്രായമുണ്ട്, കോളേജ് പഠിക്കുന്ന പ്രായം, വിവേകത്തേക്കാൾ ഉപരി വികാരത്തിന് പ്രാധാന്യം വരുന്നൊരു സമയമാണ്. അപ്പൊ ചിലപ്പം ഇതൊക്കെ സംഭവിച്ചേക്കാം. ഒരു ചെറിയ സംശയം സാർ, 3 വയസ്സായ കുട്ടിയെ, 85 വയസ്സായ അമ്മൂമ്മയെ ഒക്കെ മാനഭംഗപ്പെടുത്തുന്ന കേരളത്തിലെ ജരമ്പ രോഗികള് ഏത് പ്രായത്തിലാണ്? അതാ അപൂർവമായിട്ട് സംഭവിക്കുന്ന ആ ഒരു പ്രശ്നമുണ്ട്. കാരണം 3 വയസ്സും 80 വയസ്സും മാനസിക രോഗികളും, മാനസിക രോഗമൊന്നുമല്ല ഇത്, മാനസിക രോഗം, മാനസിക രോഗം എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു മാനസിക രോഗമില്ല, ഇതൊരു മാനസിക രോഗമില്ല, ഇത് കയ്യേറ്റത്തിനുള്ള അവകാശം കൊടുത്തിരിക്കുകയാണ്. നമ്മൾ കൊടുത്തിരിക്കുകയാണ് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ നിങ്ങൾ ഒതുങ്ങിക്കൊള്ളുക, നിങ്ങൾ ഒതുങ്ങിയില്ലെങ്കിൽ നിങ്ങൾ ആക്രമിക്കപ്പെടും എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. നമ്മുടെ ക്യാമ്പസുകളിൽ ഈ പെൺകുട്ടികൾ ഇരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, അവർ പ്രൊട്ടക്ഷൻ ആണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. വിദ്യാർത്ഥികൾ അടുത്തിരിക്കുമ്പോഴാണ് കുഴപ്പം എന്ന് പറഞ്ഞു. ഞാൻ ഗവേഷണം നടത്തുന്ന സമയത്തും അതുപോലെ തന്നെ എനിക്കറിയാം പല ഗവേഷക വിദ്യാർത്ഥിനികളും പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് അധ്യാപകർ, പുരുഷ അധ്യാപകരുടെ കയ്യിൽ നിന്നുള്ള ഹരാസ്മെന്റ് ആണ് പലപ്പോഴും ഇവരുടെ മാർക്കുമായി ബന്ധപ്പെട്ട് അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് കേരളത്തിൽ ഏതൊക്കെ കോളേജുകളിൽ ഈ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് അറിയാം. തീർച്ചയായിട്ടും അതിനോട് പ്രതികരിക്കേണ്ടതുണ്ട്. പ്രശ്നമുണ്ട്, വ്യത്യാസമുണ്ട്. ഈ ഒരു ഇഷ്യൂ ഫറൂഖ് കോളേജിൽ അഡ്രസ് ചെയ്യുമ്പോൾ അവിടെ സംഭവിച്ചത് അഡ്വക്കേറ്റ് ടെഹ്ലിയ കമ്മിറ്റിയിൽ അംഗമാണെന്ന് എനിക്കറിയാം. എനിക്ക് അതുകൊണ്ടാണ് അത്ഭുതം. ബാക്കി എല്ലായിടത്തും നടക്കുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇതൊരു ന്യൂനപക്ഷത്തിന്റെയോ ഭൂരിപക്ഷത്തിന്റെയോ പ്രശ്നമല്ല. നമ്മുടെ കലാലയങ്ങൾ ഡെമോക്രാറ്റിക് ആയിരിക്കണം, നമ്മുടെ കലാലയങ്ങൾ സെക്യുലർ ആയിരിക്കണം. അവിടെ കുട്ടികളുടെ, ആണോ പെണ്ണോ ആയിക്കൊള്ളട്ടെ, കുട്ടികളുടെയും അധ്യാപകരുടെയും ഒക്കെ തന്നെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. എങ്ങനെ ഈ കാര്യത്തിൽ മാത്രം ടെഹ്ലിയ അത് മനസ്സിലാക്കാത്തത്? പ്രശ്നം ആണും പെണ്ണും അടുത്തിരിക്കുന്ന തരത്തിലല്ല. ആണും പെണ്ണും അടുത്തിരിക്കുമ്പോൾ തകർന്നതല്ല കേരളത്തിലെ സദാചാരം. ആണും പെണ്ണും അടുത്തിരിക്കുന്ന സമയത്ത് നമുക്കൊരു ബോധം വേണം. ബോധം ഉണ്ടെങ്കിലേ സദാചാരമുള്ളൂ. എന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വരയുടെ മൂക്കുതുമ്പ് വരെ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കണം. അതിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ ആണും പെണ്ണും അല്ല ആരടുത്തിരുന്നാലും ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ ആണും പെണ്ണും അടുത്തിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഈ സദാചാര ബോധം, ഈ ബോധം ഉണ്ടല്ലോ. മിനിമം ഈ ബോധം ഇല്ലാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നമാണ് ഫറൂഖ് കോളേജ് പോലെയുള്ള ഇടങ്ങളിൽ ചില ആളുകൾ മുതലെടുത്ത് ആണ്ടിരിക്കാൻ പാടില്ല. ഏതൊരു കോളേജിലും ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും, വളരെ സ്പെസിഫിക് ആയി ഉത്തരം പറയാം, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഒരുമിച്ച് അവർക്ക് പരസ്പര സമ്മതത്തോടുകൂടെ കംഫർട്ടബിൾ ആയി ഇരിക്കുകയാണെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇരുന്നോട്ടെ, അത് ഫറൂഖ് കോളേജിൽ നടക്കുന്നുണ്ടല്ലോ. കംഫർട്ട് ആയിട്ട് അവര് പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, ഇടപഴകുന്നുണ്ട്. ക്ലാസ് റൂം പോലും രണ്ട് ഭാഗമായിട്ട് കർട്ടൻ ഇട്ട് തിരിച്ചിട്ടില്ല. ശ്രദ്ധ പോകുന്ന കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് പാനലിൽ നിന്ന് വന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾ, കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് പാനലിൽ നിന്ന് വന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സൈഡ് പാനലിന്റെ അഭിപ്രായങ്ങളും വെച്ചുകൊണ്ട് കേരളത്തിലെ ഇന്ന് ഫറൂഖ് കോളേജിൽ നടന്നിരിക്കുന്ന വിഷയത്തിൽ നിന്നും ട്രിഗർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ചിന്തയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇത്തരത്തിലുള്ള ചിന്തയെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും കേരളത്തിലെ ഓരോ ക്യാമ്പസിലെ കുട്ടികൾക്കും കൃത്യമായി സ്വാതന്ത്ര്യം കിട്ടേണ്ടിയിരിക്കുന്നു. എന്നാൽ ആ സ്വാതന്ത്ര്യം എത്തി നിൽക്കുന്നതും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും കിസ് ഓഫ് ലവ് പോലെയുള്ള മൂവ്മെന്റുകളിലോ അവരുടെ നേതൃത്വത്തിൽ നിന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗം വ്യക്തികളുടെ ഇടപെടലിലേക്കോ ആകാതിരിക്കട്ടെ. ഇതിനിടയിലുള്ള ബാലൻസ് കീപ്പപ്പ് ചെയ്യുവാൻ നമുക്ക് കഴിയണം തീർച്ചയായിട്ടും കേരളത്തിലെ ക്യാമ്പസുകൾ. ഇതിൽ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് വന്നു. പക്ഷെ അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു ആണും പെണ്ണും തമ്മിൽ നിയന്ത്രണം വേണോ എന്ന് ചോദിച്ചാൽ
ആവശ്യമാണ്. പക്ഷെ എത്രത്തോളം വേണം എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു കൃത്യമായ ഒരു ഉത്തരം തരാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അപ്പൊ എന്തായാലും ഇതിനെ വളരെ ആലോചിച്ച് വളരെ സെൻസിബിളായിട്ട് നമ്മുടെ പുരോഗമിച്ച് വരുന്ന നമ്മുടെ ലോകത്തിന്റെ ആ ഒരു പശ്ചാത്തലം തന്നെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇതിലേക്ക് ഒരു ഫൈനാലിറ്റിയിലേക്ക് വരണം എന്ന് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു സംവാദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞങ്ങളോടൊപ്പം എത്തിച്ചേർന്ന ഏവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. താങ്ക് യു സോ മച്ച്. നിങ്ങൾക്കും ഒരുപാട് നന്ദി ഓഡിയൻസ് ഫോർ ജോയിനിങ് അസ്. താങ്ക് യു സോ മച്ച്. സംവാദത്തിന്റെ അടുത്ത എപ്പിസോഡിൽ പ്രവീണിനെ ഒരിക്കൽ കൂടി നിങ്ങൾ കാണാം. We'll be right back.